Hare Hare Krishna, Hare Hare Krishna, Krishna Hare Krishna, Hare Krishna, Hare, Hare Krishna, Hare Rama, Krishna Hare Krishna, Hare Rama, Hare, Rama, Hare Hare Rama, Hare Hare Rama, Krishna, Hare Rama Krishna, Rama, Krishna Hare Krishna, Hare, Hare Hare, Hare Krishna, Hare Rama, Hare Hare Krishna, Krishna Rama, Krishna, Rama, Hare Hare Hare, Hare Hare Rama, Krishna, Hare Hare Rama, Krishna, Rama Krishna Krishna, Rama, Hare Hare Hare, Hare, Hare Hare Rama, Krishna, Hare Hare Krishna, Krishna Rama, Krishna, Hare Hare, Hare Hare Krishna, Hare Rama, Krishna, Hare Rama, Krishna Rama Krishna, Rama, Hare Hare, Hare Hare Rama, Krishna, Hare Rama, Hare Rama Krishna, Krishna Rama, Krishna, Hare Hare, Hare Hare Krishna, Rama, Hare Hare Krishna, Rama, Krishna Rama Krishna, Rama, Hare Hare Hare, Hare, Hare Rama, Hare Krishna, Rama Krishna Rama, Krishna, Hare Hare, Hare Rama, Hare Hare Krishna, Rama, Hare Rama Krishna, Rama, Krishna Krishna, Hare Hare Hare, Hare, Hare Hare Krishna, Rama, Hare Hare Rama, Krishna, Krishna Rama Rama, Krishna, Hare Hare Hare, Hare, Hare Hare Krishna, Rama, Hare Hare Rama, Krishna, Krishna Rama Krishna, Rama, Hare Hare Hare, Hare Rama, Hare Krishna, Rama, Hare Krishna, Rama Krishna Rama, Hare Krishna, Hare Hare, Hare Hare Krishna, Rama, Hare Hare Krishna, Rama, Krishna Krishna, Rama, Hare Hare Hare, Hare, Hare Rama, Hare Rama, Hare Krishna, Rama Rama, Krishna Hare Krishna, Hare Hare, Hare Hare Krishna, Hare Rama, Hare Krishna, Krishna Rama, Krishna, Rama Hare Hare, Rama, Hare Hare Hare, Rama, Hare Hare Rama, Krishna, Hare Rama Krishna, Rama. Krishna Krishna, Hare Hare, Hare Krishna, Hare Hare Rama, Krishna, Hare Krishna Rama, Krishna, Rama Hare Hare, Rama, Hare Hare Hare, Rama, Hare Hare Rama, Krishna, Hare Rama Krishna, Rama, Krishna Hare Hare. Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Hare Krishna, Krishna, Krishna Hare Krishna, Krishna, Hare Hare, Krishna Krishna, Hare Rama, Hare Hare Rama. Hare. ഹരേ കൃഷ്ണ. സുശ്രീരാധ ഗോവിന്ദ മന്ദിരസ്വാമിന്റെ ശ്രീമദ് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം അജ്ഞാനതിമിരാന്ധസ്യാനനാഞ്ചനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗദാമഹ്യം ദദാതി സപദാന്തി വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാം ശ്രീരൂപം സഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാന്വിതാം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പാഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാം നമാമി ഭക്തശക്തികം നിത്യാനന്ദമഹനൗമി സർവാനന്ദകരം പരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ ഗൗരതിഷേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേഗൗരചന്ദ്രായ രാധികായ തലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ ശ്രീല പ്രഭുപാദിക്ക് ജഗന്മരാജിക്ക് നിതായ ഗൗരപ്രേമാനന്ദേ ഹരേ ഗോ. ഹരേ കൃഷ്ണ. മദേകബന്ധു മത്സംഗിൻ മദ്ഗുരു മന്മഹാദന മന്നിഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം കി ജയ്. ശ്രീമദ് ഭാഗവതം തൃതീയ സ്കന്ധം 13-ാം അധ്യായം ശ്ലോകം 34. ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ. ഋഷയൗജുഹു ജിതം ജിതം തേ ജിത യജ്ഞഭാവന ത്രയീം ധനും സ്വാം പരിധുന്വതേ നമഃ. യദ്രോമഗർത്തേഷു നിലുല്ലുരുദ്വരാ തസ്മൈ നമഃ കാരണസൂകരായ ദേ. ഋഷയോജു
ജിതം ജിതം തേ അജിത യജ്ഞഭാവന ത്രയീം തനും സ്വാം പരിധുന്വതേ നമഃ യദ്രോമഗർത്തേഷു നിലീലുരുദ്വരാ തസ്മൈ നമഃ കാരണസൂകരായതേ. ഹരേ കൃഷ്ണ. നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഋഷയൂജുഃ ഋഷയ ഇദം ജിദം തേ അജിതയജ്ഞഭാവന ഭാവന ത്രയീം തനും സ്വാം പരിധുന്വതേ നമഃ വ്യോമഗർത്തേഷു നിലൂലുരധ്വരാ കാരണസൂകരായതേ. ജിതം ജിതം തേ അജിതയജ്ഞഭാവന ത്രയീം തനും സ്വാം പരിധുന്വതേ നമഃ വ്യോമഗർത്തേഷു നിലീലുരുദ്വരാ തസ്മൈ നമഃ കാരണസൂകരായതേ. കൃഷ്ണ പ്രഭുജി. അവരാണ് ചൊല്ലിക്കോളൂ. ജയജി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഋഷയ ഊജുഃ ജിതം ജിതം തേ യജിതയജ്ഞഭാവന ത്രയീം തനും സ്വാം പരിധുന്വതേ നമഃ യദ്രോമഗർത്തേഷു നിലില്ലുരദ്ധരാസ് തസ്മൈ നമഃ കാരണസൂകരായതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. സീതാരാമനുണ്ണി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഋഷയോജ ജിതം ജിതത്തെ ജിതയജ്ഞഭാവന ത്രയീം തനും സോപരിധുന്യതോ നമഃ യദ്രോമ ഗർത്തേഷു നിലീലരുദ്ധര തസ്മൈ നമഃ കരുണ സുകരയതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സിന്ധു മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. വൃഷഭ ഉജുഃ ജിതം ജിതം തേ ജിതയജ്ഞഭാവന ത്രയീം ധനും സ്വാം പരിധുന്വതേ നമഃ യദ്രോമഗർത്തേഷു നിലില്ലുരദ്ധരാ തസ്മൈ നമഃ കാരണസുകരായതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിഷ്ണുപ്രിയ വിനീത ദേവി ലക്ഷ്മി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഋഷയ ഊജുഃ ജിതം ജിതം തേ ജിത യജ്ഞഭാവന ത്രയീം തനും സ്വാം പരിധുന്വതേ നമഃ യദ്രോമഹർത്തേ ഗർത്തേഷു നിലീല്യുരുദ്ധരാ തസ്മൈ നമഃ കാരണസൂകരായതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഗീതാ ടി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഋഷയ ഓം നമോ ഭഗവതേ വാസുദേവായ. ഋഷയ ഊജുഃ ജിതം ജിതം തേ ജിതയജ്ഞഭാവന ത്രയീം തനും സ്വാം പരിധുന്വതേ നമഃ യദ്രോമഗർത്തേഷു നിലില്ലുരുദ്വരാ തസ്മൈ നമഃ കാരണസൂകരായതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മാലതി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഋഷയ ഊജുഃ ജിതം ജിതം തേ ജിതയജ്ഞഭാവന ത്രയീം തനും സ്വാം പരിധന്വതേ നമഃ
യദ്രോമഗർത്തേഷു നിരില്ലുരുദ്ധര തസ്മൈ നമഃ കാരണസൂകരായതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. ശാരദ നായർ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഋഷയൗചു ജിതം ജിതം തേ ജിതയജ്ഞ ഭാവന ത്രയീം തനു സ്വാം പരിധന്യതേ നമഃ. യദ്രോമഗർത്തേഷു നിലില്ലരധ്വര തസ്മൈ നമഃ കാരണസൂകരായതേ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ മാതാജി. പങ്കജശ്രീ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദൃശായ ഊജോ ജിതം ജിതം തേ ജിതയജ്ഞഭാവന ത്രയം തനും സ്വാപരിധന്യതേ നമഃ. യദ്രോമഗർത്തേഷു നീലില്ലുരുധ്വര തസ്മൈ നമഃ കാരണസുകരായതേ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ മാതാജി. വിജയനാഥ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഋഷയ ഊചുഃ ജിതം ജിതം തേ ജിതയജ്ഞ ഭാവന ത്രയീം തനൂം സ്വാം പരിധുന്യതേ നമഃ. യദ്രോമഗർത്തേഷു നിരില്ലുരധ്വര തസ്മൈ നമഃ കാരണസൂകരായതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഭാരതി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ഋഷയ ഊജു ജിതം ജിതം തേ ജിതയജ്ഞഭാവന ത്രയീം തനും സ്വാം പരിധുന്യതേ നമഃ. യദ്രോമഗർത്തേഷു നിലില്ലുരുധ്വര തസ്മൈ നമഃ കാരണസൂകരായതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. നിർമ്മല മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഋഷയ ഊചുഃ ജിതം ജിതം തേ ജിതയജ്ഞഭാവന പ്രയീതനും സ്വാം പരിധുന്യതേ നമഃ. യദ്രോമഗർത്തേഷു നിലില്ലുരധ്വര തസ്മൈ നമഃ കാരണസൂകരായതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പ്രേമലത മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഋഷയ ഊചുഃ ജിതം ജിതം തേ അജിതയജ്ഞ ഭാവനഃ ത്രയീം തനും സ്വാം പരിധുന്യതേ നമഃ. യദ്രോമഹർത്തേഷു നിലില്ലുരുധ്വരാസ്തസ്മൈ നമഃ കാരണസൂകരായതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. ശോഭ പ്രദീപ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഋഷയ ഊചു ജിതം ജിതം തേ ജിതയജ്ഞ ഭാവന ത്രയീം തനും സ്വാം പരിധ്വനേ നമഃ. യദ്രോമഗർത്തേഷു നീലില്ലുരുധ്വര തസ്മൈ നമഃ കാരണസൂകരായതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അനിത മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഭഗവതേ വാസുദേവായ. ഋഷയ ഊജുഃ ജിതം ജിതം തേ അജിതയജ്ഞ ഭാവന ത്രയീം തനും സ്വാം പരിധുന്യതേ നമഃ. യദ്രോമഗർത്തേഷു നിലില്ലുരുധ്വര തസ്മൈ നമഃ കാരണസുകരായതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ശോഭ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഋഷയ ഊചുഃ ജിതം ജിതം തേ അജിതയജ്ഞ ഭാവനഃ ത്രയീം തനും സ്വാം പരിധുന്യതേ നമഃ. യദ്രോമഗർത്തേഷു നിലില്ലുരുധ്വര തസ്മൈ നമഃ കാരണസൂകരായതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രതിഭ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. ചൊല്ലിക്കോളൂ. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഋഷയ ഊചു
ജിതം ജിതം തേ ജിതയജ്ഞ ഭാവന ത്രയം ധനും സ്വം പരിതുന്യതേ നമഃ യത്രോ മഹർത്തേഷു നിലുലുരധ്വര തസ്മൈ നമഃ കാരണ സുകരായ തേ നമഃ. माताजी चलिए। हरे कृष्णा माताजी। हरे कृष्णा प्रभु जी। हरे कृष्णा चलिए। ओम नमो भगवते वासुदेवाय। ऋषय ऊचुः जिदं जिदं ते अजिदयज्ञ भावना त्रयी तनुं स्वां परिधुन्वते नमः यद्रो मगर्तेषु निलिल्लुरध्वरास् तस्मै नमः कारणसूकरायते। हरे कृष्णा। हरे कृष्णा। अंबुजा देवी माताजी चलिए। हरे कृष्णा। हरे कृष्णा प्रभु जी। ओम नमो भगवते वासुदेवाय। ऋषय ऊचुः जिदं जिदं ते अजिदव्यज्ञ भावना त्रयीं तनुं स्वां परिधुन्वते नमः यद्रोमगर्तेषु निलिल्लुरध्वरास् तस्मै नमः कारणसूकराय ते। हरे कृष्ण प्रभु जी। हरे कृष्णा माताजी। ओके वासुदा माताजी चलिए। हरे कृष्णा। हरे कृष्णा प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। जिदं जिदं ते जिदयज्ञ भावना त्रयीं स्वां परिधुन्वते नमः यत्रो मगर्तेषु निलिल्लुरध्वरा तस्मै नमः कारणसूकराय ते। हरे कृष्णा प्रभु जी। हरे कृष्णा। जय मिले माताजी चलिए। हरे कृष्ण प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। ऋषय ऊजुः जिदं जिदं ते जिदयज्ञ भावना त्रयीं तनुं स्वां परिधुन्वते नमः यत्रो मगर्तेषु निलीलुरुध्वरा तस्मै नमः कारणसूकराय ते। हरे कृष्ण प्रभु जी। हरे कृष्णा माताजी। रामेंद्र प्रभु। हरे कृष्ण प्रभु। हरे कृष्णा प्रभु जी। ओम नमो भगवते वासुदेवाय। ऋषय ऊजुः जिदं जिदं ते अजिदयज्ञ भावना त्रयीं तनुं स्वां परिधुन्वते नमः यद्रोमगर्तेषु निलीलुध्वरा तस्मै नमः कारणसूकराय ते। हरे कृष्ण माताजी। हरे सॉरी हरे कृष्ण प्रभु। वात्सल्य जी माताजी। हरे कृष्ण माताजी। हरे कृष्णा प्रभु जी। चलिए करो। हरे कृष्णा। ओम नमो भगवते वासुदेवाय। ऋषय ऊजु जिदं जिदं ते अजिदयज्ञ भावना त्रयीं तनुं स्वां परिधुन्वते नमः यद्रोमगर्तेषु निलिल्लुरध्वरास्तस्मै नमः कारणसूकराय ते। हरे कृष्णा प्रभु जी। हरे कृष्णा। गीता सी माताजी। हरे कृष्णा माताजी। हरे कृष्ण प्रभु जी। हरे कृष्णा चलिए। ओम नमो भगवते वासुदेवाय। ऋषय ऊचु जिदं जिदं ते अजिद यज्ञ भावना त्रयीं तनुं स्वां परिधुन्वते नमः यद्रोमगर्तेषु निलील्लुरध्वरास्तस्मै नमः कारणसूकराय ते। हरे कृष्ण प्रभु जी। हरे कृष्णा। हरे डॉक्टर कृष्ण विजय प्रभु मार्यम। जी। चलिए। हरे कृष्ण। हरे कृष्णा। ओम नमो भगवते वासुदेवाय। ऋषय ऊचु जिदं जिदं ते अजिदयज्ञ भावना त्रयीं तनुं स्वां परिधुन्वते नमः यद्रोमगर्तेषु निलिल्लुरुद्धाय उद्धया तस्मै नमः कारणसूकराय ते। हरे कृष्ण प्रभु जी। हरे कृष्णा। वात्सल्य माताजी चलिए करो। हरे कृष्णा। चलिए करो। शार्मिला माताजी चलिए। चलिए करो। हरे कृष्ण प्रभु जी। दंडवत प्रणामम। हरे कृष्णा चलिए। नमो भगवते वासुदेवाय। ऋषय ऊजुः जिदं जिदं ते अजिदयज्ञ भावना त्रयीं तनुं स्वां परिधुन्वते नमः यद्रोमगर्तेषु निलिल्लुरुध्वरा तस्मै नमः कारणसूकराय ते। हरे कृष्ण प्रभु जी।
ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. അനന്തര കൃഷ്ണ ദേവദാസി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ശ്രീരഞ്ജനി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. കേൾക്കുന്നില്ലേ? ഹരേ കൃഷ്ണ. ആരുടെ സൗണ്ട് കേൾക്കുന്നുണ്ടോ? കേൾക്കാവോ എല്ലാവർക്കും? രണ്ടു മൂന്ന് പേരെ വിളിക്കുമ്പോ ആരും. ഓക്കെ, മറ്റുള്ളവർക്കെല്ലാം വന്നാൽ അടുത്ത് ശ്ലോകം ചൊല്ലാം. നമുക്കിത് ഇതിന്റെ വിവർത്തനം ഭാവാർത്ഥം നോക്കാം. ഓക്കെ. വിവർത്തനം ഭാവാർത്ഥ വിസി ഭക്തിവേദാന്ത സ്വാമി എല്ലാ ഋഷിമാരും വളരെ ആദരപൂർവ്വം ശബ്ദിച്ചു. ഓ എല്ലാ യാഗങ്ങളുടെയും അജയ്യനായ ഭോക്താവേ, അങ്ങേക്കായി സർവ്വമഹത്വങ്ങളും വിജയങ്ങളും വേദങ്ങളുടെ ആൾരൂപമായ അങ്ങയുടെ ശരീരത്തിലെ രോമസുഷിരങ്ങളിൽ സകല സമുദ്രങ്ങളും മുങ്ങിക്കിടക്കുന്നു. ചില പ്രത്യേക കാരണങ്ങൾക്ക് വേണ്ടി ഭൂമിയെ ഉയർത്തുക എന്ന അങ്ങിപ്പോൾ സൂകര രൂപം സ്വീകരിച്ചു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ ചെയ്യും. ഭഗവാൻ അദ്ദേഹത്തിന് ഇഷ്ടമുള്ള ഏത് രൂപവും സ്വീകരിക്കുവാൻ സാധിക്കും. അതുപോലെ അദ്ദേഹമാണ് സകല കാരണങ്ങളുടെയും കാരണം. ഭഗവാന്റെ രൂപം അതീന്ദ്രിയമാകിയാൽ അദ്ദേഹം സദാ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനായിരിക്കും. കാരണം സമുദ്രത്തിലെ മഹാവിഷ്ണുവിന്റെ യഥാരൂപത്തിൽ സുഷുമ്നകളിൽ നിന്നും അസംഖ്യം ലോകങ്ങളെ സൃഷ്ടിക്കുവാൻ കഴിയുന്ന അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ ശരീരം വേദങ്ങളുടെ മൂർത്തരൂപമാകുന്നു. അദ്ദേഹം സമസ്ത യാഗങ്ങളുടെയും ഭോക്താവ്, ആർക്കും കീഴടക്കാൻ കഴിയാത്ത പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനുമാകുന്നു. ഭൂമിയെ ഉയർത്താൻ ആൺപന്നിയുടെ രൂപം സ്വീകരിച്ചതിനാൽ അദ്ദേഹം പരമോന്നതനായ ഭഗവാനല്ലെന്ന് തെറ്റായി ധരിക്കരുത്. ഉന്നത ഗ്രഹങ്ങളിൽ വസിക്കുന്ന ബ്രഹ്മാവിനെ പോലുള്ള മഹത് വ്യക്തിത്വങ്ങളുടെയും മുനിമാരുടെയും വ്യക്തമായ ഗ്രാഹ്യം അതാണ്. ശ്രീല പ്രഭുപാദി 35ാമത്തെ ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. രൂപം തവൈ തന്നനു ദുഷ്കൃതാത്മനാം ദുർദർശനം ദേവ യതദ്വരാത്മകം ചന്ദാംസി യസ്യാത്വജിബർഹിരോമാ സ്വാജം ദൃശീതം ദൃശു ചാതുർഹോത്രം. രൂപം തവൈ തന്നനു ദുഷ്കൃതാത്മനാം ദുർദർശനം ദേവ യദ്വരാത്മകം ചന്ദാംസി യസ്യാത്വജിബർഹിരോമാ സ്വാജം ദൃശീതാം ദൃശു ചാതുർഹോത്രം. ഓ ഭഗവാൻ, അങ്ങയുടെ രൂപം യാഗാനുഷ്ഠാനങ്ങളാൽ ആരാധ്യമാണ്. എന്നാൽ വെറുതെ അക്രമ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവർക്ക് അങ്ങയുടെ രൂപം കാണാൻ കഴിയില്ല. ഗായത്രിയും മറ്റു വേദമന്ത്രങ്ങളും അങ്ങയുടെ ത്വക് സ്പർശത്തിലുണ്ട്. അങ്ങയുടെ ശരീരത്തിലെ രോമസുഷിരങ്ങളിൽ കുശപ്പുല്ലും അങ്ങയുടെ കണ്ണുകളിൽ കടഞ്ഞെടുത്ത വെണ്ണയും അങ്ങയുടെ 4 കാലുകളിൽ ഫലേച്ഛാകർമ്മങ്ങളും ആകുന്നു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദി. ഭഗവത്ഗീതയുടെ ഭാഷയിൽ വേദവാദികൾ അഥവാ വേദങ്ങളുടെ കർശന അനുയായികൾ എന്നറിയപ്പെടുന്ന ഒരു തരം ദ്രോഹികൾ. അവർ ഭഗവാന്റെ അവതാരങ്ങളിൽ വിശ്വസിക്കില്ല. അവരോട് ഭഗവാന്റെ ആരാധ്യമായ സൂകര രൂപത്തെ പറ്റി പറഞ്ഞിട്ട് എന്ത് ഗുണം? ഭഗവാന്റെ വിവിധ രൂപങ്ങളെ അല്ലെങ്കിൽ അവതാരങ്ങളെ ആരാധിക്കുന്നത് ഈശ്വരനിൽ മനുഷ്യരൂപം ആരോപിക്കലാണെന്നാണ് അവരുടെ ഭാഷ്യം. ശ്രീമദ് ഭാഗവത്തിന്റെ കണക്കുകൂട്ടലിൽ അവർ ദ്രോഹികളാണ്. ഭഗവത്ഗീത 7:15 അവരെ ദ്രോഹികൾ എന്ന് മാത്രമല്ല വിഡ്ഢികൾ എന്നും വിളിക്കുന്നു. ഒപ്പം അവർ അവരുടെ നിരീശ്വരത്വ പ്രവണത നിമിത്തം മായാമോഹത്താൽ അറിവ് നഷ്ടപ്പെട്ടവരും മനുഷ്യകുലത്തിലെ ഏറ്റവും അധമരുമാണ് എന്ന് പറയുകയും ചെയ്യുന്നു. കളങ്കരഹിതമായ അത്തരം വ്യക്തികൾക്ക് ഭഗവാന്റെ വരാഹാവതാരത്തിന്റെ ബൃഹത് രൂപം ദൃശ്യമാവില്ല. ഭഗവാന്റെ അനശ്വര രൂപങ്ങളെ അവഗണിക്കുന്ന ആ വേദ അനുയായികൾക്ക് അവതാരങ്ങൾ വേദങ്ങളുടെ വൈയക്തിക രൂപങ്ങളാണെന്ന് ശ്രീമദ് ഭാഗവത്തിൽ നിന്ന് മനസ്സിലാക്കാം. വരാഹ ഭഗവാന്റെ ത്വക്ക്, കണ്ണുകൾ, രോമസുഷിരങ്ങൾ തുടങ്ങിയ ശരീരഭാഗങ്ങളെയെല്ലാം വേദങ്ങളുടെ വിവിധ ഭാഗങ്ങളായി ഇവിടെ വിശേഷിപ്പിച്ചിരിക്കുന്നു. ആകയാൽ അദ്ദേഹം വേദമന്ത്രങ്ങളുടെ വ്യക്തിരൂപങ്ങളാണ്, വിശേഷിച്ചും ഗായത്രി മന്ത്രത്തിന്റെ. മുപ്പത്തിയാറാമത്തെ ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. സുകൃത്തുണ്ടാസി ശ്രുവൈശനാസയോ
ദൃഢോദരേ ചമസാ കർണരന്ധ്രേ പ്രാശിത്രമാസ്യേ ഗ്രസനേ ഗൃഹാസ്തുതേ യച്ചർവണം തേ ഭഗവഗ്നിഹോത്രം. ഓ ഭഗവാൻ, അങ്ങയുടെ നാവ് യാഗത്തിന്റെ ഒരു പാത്രമാകുന്നു. അങ്ങയുടെ നാസാരന്ധ്രം യാഗത്തിന്റെ മറ്റൊരു പാത്രവും ഉദരം ആഹരിക്കുന്ന പാത്രവും രോമസുഷിരങ്ങൾ ഇനിയൊരു യാഗതളികയുമാകുന്നു. അങ്ങയുടെ വായ് ബ്രഹ്മാവിന്റെ യാഗതലവും കണ്ഠം സോമപാത്രവും അങ്ങ് ചവയ്ക്കുന്നതെല്ലാം അഗ്നിഹോത്രവുമാകും. ഭാവാർത്ഥം ശ്രീലപ്രഭുപാദ. വേദങ്ങളിൽ സൂചിപ്പിച്ചിട്ടുള്ള യാഗാനുഷ്ഠാനങ്ങൾക്കും അപ്പുറം യാതൊന്നും തന്നെ ഇല്ലെന്ന് വേദവാദികൾ പറയുന്നു. അവർ ഈയിടെ നിത്യവും യാഗം അനുഷ്ഠിക്കുന്ന ഒരു രീതി അവരുടെ സംഘത്തിനിടയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. വെറുതെ അഗ്നി തെളിയിച്ച് ധൃതിയിൽ എന്തൊക്കെയോ തോന്നിയാസങ്ങൾ ചെയ്യുന്നതല്ലാതെ അവരതിൽ വേദങ്ങൾ അനുശാസിക്കുന്ന യാഗാചാരക്രമങ്ങൾ പാലിക്കുന്നില്ല. വേദ നിയമപ്രകാരം ശ്രുവ, ബർഹി, ചാതുർഹോത്ര, ഇട, ചമസ, പ്രാശിത്ര, ഗ്രഹ, അഗ്നിഹോത്ര എന്നിങ്ങനെ വിവിധ പാത്രങ്ങൾ വേണം യാഗത്തിന്. കർശനമായ നിയമങ്ങൾ പാലിക്കാതെ അനുഷ്ഠിക്കുന്ന യാഗത്തിൽ നിന്നും ഒരുവനും ശരിയായ ഫലം ലഭ്യമാകും. കർശനമായ അച്ചടക്കം പാലിച്ച് യാഗങ്ങൾ അനുഷ്ഠിക്കാനുള്ള പ്രായോഗിക സൗകര്യങ്ങൾ ഈ യുഗത്തിലില്ല. ആകയാൽ കലിയുടെ യുഗത്തിൽ അപ്രകാരമുള്ള യാഗങ്ങൾ സംബന്ധിച്ച് ചില നിർദ്ദേശങ്ങളുണ്ട്. ഒരുവൻ സങ്കീർത്തന യജ്ഞം നിർവഹിക്കണം, മറ്റൊന്നും വേണ്ടതില്ല. യജ്ഞേശ്വരനായാണ് പരമോന്നതനായ ഭഗവാന്റെ അവതാരം. ഭഗവാന്റെ അവതാരത്തെ ആദരിക്കാത്ത ആർക്കും യാഗം പരിപൂർണതയോടെ അനുഷ്ഠിക്കുവാൻ കഴിയില്ല. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ഇവിടെ വിവരിച്ചിട്ടുള്ളതുപോലെ ഭഗവാനിൽ അഭയം പ്രാപിക്കുന്നതും അദ്ദേഹത്തിന് വേണ്ടിയുള്ള ഭക്തിത സേവനങ്ങളിൽ ഏർപ്പെടുന്നതുമാണ് വാസ്തവത്തിൽ യാഗം. ഭഗവാന്റെ അവതാര ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങൾ വിവിധ യാഗപാത്രങ്ങളാവുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭുവുമായുള്ള ഭഗവാന്റെ അവതാരത്തെ സംതൃപ്തിപ്പെടുത്തുവാൻ ഒരുവൻ സങ്കീർത്തന യജ്ഞം അനുഷ്ഠിക്കണമെന്ന് ശ്രീമദ് ഭാഗവതം 11-ാം ഖണ്ഡത്തിൽ സ്പഷ്ടമായി പറഞ്ഞിട്ടുണ്ട്. യജ്ഞത്തിന്റെ ഫലത്തിന് വേണ്ടി ഇത് കർശനമായി പാലിക്കണം. ചില പ്രഭുപാദ ഒരു ശ്ലോകം കൂടി നമുക്ക് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഈശാനി ജന്മോപസദശിരോദരം ത്വം പ്രായണീയോദയനീയദ്രംഷ്ടഃ ജിഹ്വാ പ്രവർഗ്യസ്തവ ശീർഷകം ക്രതോ സഭ്യാവസ്വത്വം ചിതയോസവോ ഹിതേ. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാത്തതിൽ ആരും ചൊല്ലാൻ താല്പര്യമുണ്ടോ? ചൊല്ല. ഇപ്പൊ അനുത്തര കൃഷ്ണദേവി ദസ്മതി ഹരേ കൃഷ്ണദേവി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ജന്മോപസദശിരോധരം ത്വം പ്രായണീയോദയനീയദംശ്രഃ ജിഹ്വാ പ്രവർഗ്യസ്തവ ശീർഷകം ക്രതോ സഭ്യാവസത്യം ചിതയോസവോ ഹിതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശ്രീരഞ്ജനി മാതാജി ഹരേ കൃഷ്ണജി. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ദീക്ഷാനുജന്മോപ സദശിരോധരം ത്വം പ്രായണീയോ ഉദയനീയദംഷ്ട്രഃ ജിഹ്വാ പ്രവർഗ്യസ്തവ ശീർഷകം ക്രതോ സത്യാവസത്യം ചിതയോസവോ ഹിതേ. ഓം ദസ്മൈ വത്സലയം മാതാജി ഹരേ കൃഷ്ണജി. ശിവോധരം ത്വം പ്രാണിയോദയനീയദംഷ്ടാം ജിഹ്വാ പ്രവർഗ്യസ്തവ ശീർഷകം ക്രതോ സഭ്യാവസത്യം ചിതയോസവോ ഹിതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഇതിന്റെ വിവർത്തനം നോക്കാം. അതിലുപരിയോ ഭഗവാൻ അങ്ങയുടെ ആവിർഭാവത്തിന്റെ ആവർത്തനം എല്ലാവിധ തുടക്കങ്ങൾക്കും ഇച്ഛയാകും. അങ്ങയുടെ ഗളം ത്രയേച്ഛകളുടെ സ്ഥാനവും കൊമ്പുകൾ എല്ലാവിധ ഇച്ഛകളുടെയും ആരംഭവും അവസാനവുമാകും.
അങ്ങയുടെ ജിഹ്വ ആരംഭത്തിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങളാണ്. അങ്ങയുടെ ശിരസ് യാഗമില്ലാത്ത അഗ്നിയും ആരാധനയുടെ അഗ്നിയുമാണ്. അങ്ങയുടെ ജീവശക്തി എല്ലാ ആഗ്രഹങ്ങളുടെയും ആകത്തുകയും. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദിരേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നേ നാമിനി നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശകാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ അദ്വൈതഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേഗവരചന്ദ്രായ രാധികായ കേശവായ കൃഷ്ണഭക്തായ ഇവിടെ റഷ്യ ഊച്ചു എന്ന് പറഞ്ഞു. റഷ്യ ഊച്ചു എന്ന് പറഞ്ഞു. എല്ലാ ഋഷിമാരും പറഞ്ഞു, എല്ലാ യാഗങ്ങളുടെയും അജയനായ ഭോക്താവേ, അങ്ങേക്കായി സർവ്വ മഹത്വങ്ങളും വിജയങ്ങളും വേദങ്ങളുടെ ആൾരൂപമായ അങ്ങയുടെ ശരീരത്തിലെ രോമസുഷങ്ങൾ സകല സമുദ്രങ്ങളും മുങ്ങിക്കിടക്കുന്നു. ചില പ്രത്യേക കാരണങ്ങൾക്ക് വേണ്ടി അങ്ങിപ്പോൾ സുഗർ രൂപം സ്വീകരിച്ചു. ഭൂമിയെ ഉയർത്തുക എന്ന കാരണത്തിന്. ഭഗവാൻ നേരത്തെ പറഞ്ഞു, ഭഗവാൻ ഏത് രൂപം വേണമെങ്കിലും സ്വീകരിക്കുക, അല്ലെ? അപ്പൊ ഓരോ ലീലകൾക്ക് അനുസരിച്ചിട്ടുള്ള രൂപമാണ് ഭഗവാൻ സ്വീകരിക്കുന്നത്. അപ്പൊ ഇവിടെ ആ ഗർഭോദക സമുദ്രത്തിലെ ആ അടിത്തട്ടിൽ നിന്ന് ഭൂമിയെ എടുത്ത് ഉയർത്തുക എന്ന കാര്യത്തിനായിട്ട് അങ്ങനെയുള്ള ഒരു സുഗര രൂപം ഭഗവാൻ എടുക്കുകയുണ്ടായി. വരാഹ മൂർത്തിയായിട്ട് അവതരിക്കുകയുണ്ടായി. അങ്ങനെ അവതരിച്ചു എന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും ഭഗവാൻ ആകാതിരിക്കുന്നില്ല. സർവശക്തനായിട്ടുള്ള ഭഗവാൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഋഷിമാരൊക്കെ ഭഗവാനെ പ്രാർത്ഥനകൾ അർപ്പിക്കുകയുണ്ടായി. അങ്ങയുടെ ശരീരത്തിലെ രോമസുഷിരങ്ങളിൽ സകല സമുദ്രങ്ങളും വേദങ്ങളുടെ ആൾരൂപമായി, അല്ലെ? നേരത്തെ പറഞ്ഞു, വേദങ്ങളുടെ ആ ബ്രഹ്മാവാണ് വേദങ്ങളുടെ എല്ലാറ്റിന്റെയും ആളായിട്ട് കണക്കാക്കപ്പെടുന്നത്, അല്ലെ? ആ ബ്രഹ്മാവിന്റെ നാസാരന്ധ്രത്തിൽ നിന്നാണ് ഭഗവാൻ വരാഹമൂർത്തി ആ വേദങ്ങളുടെ ആൾരൂപം തന്നെയാണ്. പിന്നെ നമുക്കറിയാം കാരണോദകശായ വിഷ്ണുവായിട്ട് ഭഗവാൻ തന്നെ, അല്ലെ, കാരണസമുദ്രത്തിൽ കിടക്കും. അവിടെ ഭഗവാന്റെ ഓരോ രോമകൂപത്തിൽ നിന്നും അനേകം ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടാവും. അതുപോലെ തന്നെ ഭഗവാനിൽ നിന്നും ഉണ്ടായിട്ടുള്ളതാണ് ഈ സമുദ്രം എന്ന്. ഭഗവാന്റെ വിയർപ്പിൽ നിന്നാണ് സമുദ്രം ഉണ്ടായത്. അപ്പൊ അങ്ങനെയുള്ള ഭഗവാൻ ഇവിടെ ഒരു ലീലക്ക് വേണ്ടിയിട്ട് സുഗര രൂപം സ്വീകരിക്കുകയുണ്ടായി. പ്രഭുപാദർ പറയുന്ന ഭഗവാനെ അദ്ദേഹത്തിന് ഇഷ്ടമുള്ള ഏത് രൂപവും സ്വീകരിക്കുവാൻ കഴിയും. അതുപോലെ തന്നെ അദ്ദേഹമാണ് എല്ലാ കാരണങ്ങളുടെയും കാരണം, സകല കാരണങ്ങളുടെയും കാരണം. ഭഗവാന്റെ രൂപം അതീന്ദ്രിയമാകിയാൽ അദ്ദേഹം സദാ പരമദിവ്യ പുരുഷനായിരിക്കും, ഭഗവാനായിരിക്കും. കാരണസമുദ്രത്തിലെ മഹാവിഷ്ണുവിന്റെ യഥാരൂപത്തിൽ സൂക്ഷ്മങ്ങളിൽ അസംഖ്യം ലോകങ്ങളെ സൃഷ്ടിക്കുവാൻ കഴിയുന്ന അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ ശരീരം വേദങ്ങളുടെ മൂർത്തരൂപമാകുന്നു. അപ്പൊ ഭഗവാൻ ഏത് രൂപം എടുത്താലും, മത്സ്യമായാലും കൂർമ്മമായാലും വരാഹമായാലും അങ്ങനെ എന്ത് രൂപം സ്വീകരിച്ചാലും അത് ഭഗവാൻ തന്നെ. ഏത് ജീവിയുടെ രൂപത്തിലും വരാം, മനുഷ്യന്റെ രൂപത്തിലും ഭഗവാൻ. മൂഢന്മാരായിട്ടുള്ള ആൾക്കാരാണ് ഒരു സാധാരണ മനുഷ്യനായിട്ട് കരുതുന്നത് എന്ന് നമ്മൾ നേരത്തെ ഭഗവത്ഗീതയിൽ പഠിക്കുന്നുണ്ട്.
അവജാനന്തി മാമൂട മാനുഷ്യന്തനു ആസുര. ഭഗവാനെ ഏത് രൂപത്തിൽ വേണമെങ്കിലും വരാൻ, എന്നാൽ ഭഗവാൻ മനുഷ്യന്റെ രൂപം എടുക്കുമ്പോൾ അവർ പരമദിവ്യത്വ പുരുഷനായിട്ടുള്ള ഭഗവാനായിട്ട് കണക്കാക്കുന്നില്ല, ഞങ്ങളിൽ ഒരുവനായിട്ട് കണക്കാക്കുന്നു. അതുപോലെ സൂകരത്തിന്റെ രൂപമായ പന്നിയുടെ രൂപമായെന്ന് വെച്ചാൽ അതൊരിക്കലും സാധാരണ ഒരു പന്നിയാവുന്നില്ല. അതീന്ദ്രിയമായിട്ടുള്ള ശരീരം തന്നെയാണ് ഭഗവാൻ. അത് മത്സ്യമായാലും കൂർമ്മമായാലും എല്ലാം. ഭൂമിയെ ഉയർത്താൻ ആൺപന്നിയുടെ രൂപം സ്വീകരിച്ചതിനാൽ അദ്ദേഹം പരമോന്നതനായ ഭഗവാനല്ലെന്ന് തെറ്റായി ധരിക്കരുത്. ഉന്നത ഗ്രഹങ്ങളിൽ വസിക്കുന്ന ബ്രഹ്മാവിനെ പോലുള്ള മഹത് വ്യക്തിത്വങ്ങളുടെയും മുനിമാരുടെയും വ്യക്തമായ ഗ്രഹം. ഓരോരോ ലീലകൾക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഓരോരോ രൂപങ്ങൾ സ്വീകരിക്കുന്നത്. അങ്ങനെ ഒരു രൂപം സ്വീകരിച്ചെന്ന് വിചാരിച്ചിട്ട് അത് ഭഗവാൻ അല്ലാതായിരിക്കില്ല, ഭഗവാൻ തന്നെയാണ്. അടുത്ത ശ്ലോകത്തിൽ പറയുന്നു, അങ്ങയുടെ രൂപം യാഗാനുഷ്ഠാനങ്ങളെ ആരാധ്യമാണ്. എന്നാൽ വെറുതെ അക്രമ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവർക്ക് അങ്ങയുടെ രൂപം കാണാൻ കഴിയില്ല. ഗായത്രിയും മറ്റു വേദമന്ത്രങ്ങളും അങ്ങയുടെ ത്വക്സ്പർശത്തിലുണ്ട്. അങ്ങയുടെ ശരീരത്തിലെ രോമസുഷങ്ങളിൽ പുഷ്പുല്ല്, അങ്ങയുടെ കണ്ണുകളിൽ കടഞ്ഞെടുത്ത വെണ്ണയും അങ്ങയുടെ 4 കാലുകൾ പലേശ കർമ്മങ്ങളുമാകുന്നു. പ്രഭാതർ ഇതിന്റെ ഭാവാർത്ഥം പറയുന്നു, ഭഗവത്ഗീതയുടെ ഭാഷയിൽ വേദവാദികൾ എന്ന വേദങ്ങളുടെ കർശന അനുയായികൾ എന്നറിയപ്പെടുന്ന ഒരു തരം ദ്രോഹികൾ. അവർ ഭഗവാന്റെ അവതാരങ്ങൾ വിശ്വസിക്കില്ല. അവരോട് ഭഗവാന്റെ ആരാധ്യമായ സുഗര രൂപത്തെ പറ്റി പറഞ്ഞിട്ട് എന്താണ് ഗുണം എന്ന് ചോദിക്കും. അവര് ഭഗവാനിൽ ഒരിക്കലും വിശ്വസിക്കുന്നില്ല, അല്ലെ? അതുപോലെ തന്നെ ഭഗവാന്റെ അവതാരങ്ങളെയും വിശ്വസിക്കും. അവർ ദ്രോഹികളായിട്ടുള്ള ആൾക്കാരാണ്, അല്ലെ? അതുപോലെ തന്നെ ഭഗവത്ഗീത 7:15 അവരെ ദ്രോഹികൾ എന്നല്ല വിഡ്ഢികൾ എന്നും വിളിക്കുന്നു. ഭഗവത്ഗീത 7:15 പറയുന്നു, നമാന്തുഷ്കൃതി നോമൂഢ പ്രപത്യന്തേ നരാധമാ മായാബുദ്ധാന ആസുരംഭാവം. ദുഷ്കൃതികളായിട്ടുള്ള ആൾക്കാർ, അല്ലെ? ഭഗവാനിൽ വിശ്വസിക്കുന്ന മൂഢന്മാര്, നരാധമന്മാർ, പിന്നെ മായയാൽ അബദ്ധമായിട്ട് ജ്ഞാനത്തോട് ശരിയായ സ്രോതസ്സിൽ നിന്നുള്ള അറിവില്ലാത്തതുകൊണ്ട് ഇങ്ങനെയുള്ളവരൊന്നും ഭഗവാനിൽ വിശ്വസിക്കുന്നില്ല. അവര് വിഡ്ഢികളാണ്, അല്ലെ? അവര് വിചാരിക്കുന്നു അവര് വലിയ ആൾക്കാരാണ്. നിരീശ്വരവാദികളായിട്ടുള്ള ആൾക്കാരൊക്കെ വിചാരിക്കുന്നു ഞങ്ങളാണ് വലിയ പണ്ഡിതന്മാർ എന്ന്, അല്ലെ? എന്നാൽ അവര് ഭഗവാൻ തന്നെ പറയുന്നു അവര് മൂഢന്മാരാണ്, വിഡ്ഢികളാണ് എന്ന്. അപ്പൊ അവരുടെ നിരീശ്വരത പ്രവണത നിമിത്തം മായാമോഹത്താൽ അറിവ് നഷ്ടപ്പെട്ടു മനുഷ്യകുലത്തിലെ ഏറ്റവും മതമരുമാണെന്ന് പറയുകയും ചെയ്യുന്നു. കളങ്കെതിരായ അത്തരം വ്യക്തികൾക്ക് ഭഗവാന്റെ വരാഹാവതാരത്തിന്റെ ബൃഹത് രൂപം ദൃശ്യമാവില്ല. വരാഹ ഭഗവാന്റെ ത്വക്ക്, കണ്ണുകൾ, രോമസുഷിരങ്ങൾ തുടങ്ങിയ ശരീരഭാഗങ്ങളെല്ലാം വേദങ്ങളുടെ വിവിധ ഭാഗങ്ങളായി ഇവിടെ വിശേഷിപ്പിച്ചിരിക്കുന്നു. ആകയാൽ അദ്ദേഹം വേദമന്ത്രങ്ങളുടെ വ്യക്തിരൂപങ്ങളാണ്, വിശേഷിച്ചും ഗായത്രി മന്ത്രത്തിന്റെ. നമ്മൾ പഠിച്ചു ഭഗവത്ഗീത തന്നെ, വേദേഷു സർവേ രഹമാവേദ്യം വേദാന്ത വേദ വിധേയ. വേദങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത് ഭഗവാനാണ്. കൃഷ്ണദേവപായന, വ്യാസൻ, വ്യാസദേവൻ. അതുപോലെ വേദങ്ങളിലൂടെയൊക്കെ അറിയപ്പെടേണ്ടതും ഭഗവാൻ. എല്ലാ വേദങ്ങളും അറിയുന്നതും ഭഗവാനാണ്, അല്ലെ? അപ്പൊ ഇവിടെ പറയുന്നു ആ വേദങ്ങളെല്ലാം തന്നെ ഭഗവാനാകുന്നു, പ്രത്യേകിച്ചും ഗായത്രി മന്ത്രവും. അപ്പൊ അതുപോലെ തന്നെയാണ് നാമം, അല്ലെ? തിരുനാമം എന്ന് പറയുന്നത് നമ്മൾ ഇന്നലെ തിരുനാമത്തിന്റെ കുറിച്ച് പറഞ്ഞു. മുകുന്ദമാലയിലും തിരുനാമം എന്ന് പറയുന്നതും ഭഗവാൻ തന്നെയാണ്. കലികാലെ നാമരൂപേ കൃഷ്ണ അവതാരം. കലികത്തിൽ നാമത്തിന്റെ രൂപത്തിലും ഭഗവാൻ അവതരിച്ചു. 36ാമത്തെ ശ്ലോകം പറയുന്നത്, ഓ ഭഗവാൻ, അങ്ങയുടെ നാവ് യാഗത്തിന്റെ പാത്രവും അങ്ങയുടെ നാസാരന്തരം യാഗത്തിന്റെ മറ്റൊരു പാത്രവും ഉദരം ആഹരിക്കുന്ന പാത്രവും രോമസുഷങ്ങൾ ഇനിയൊരു യാഗത്തളികയും ആവുന്നു. അങ്ങയുടെ വായു ബ്രഹ്മാവിന്റെ യാഗതാലവും കണ്ഠം സോമപാത്രവും അങ്ങ് ശവയ്ക്കുന്നതെല്ലാം അഗ്നിപാത്രവുമാണ്. പ്രഭുപാദര് ഭാവാർത്ഥത്തിൽ പറയുന്നു, ഇന്നും യാഗങ്ങൾ അനുഷ്ഠിക്കുന്ന ധാരാളം ആൾക്കാരെ കാണാം. എന്നാൽ അവര് വെറുതെ ഒരു അഗ്നി തെളിച്ച് ധൃതിയിൽ എന്തൊക്കെയോ തോന്നിയാസങ്ങൾ ചെയ്യുന്നതല്ലാതെ അവരിതിൽ വേദങ്ങൾ അനുശാസിക്കുന്ന യാഗാചാരങ്ങൾ പാലിക്കുന്നില്ല എന്ന്.
യാഗങ്ങൾക്കായിട്ട് പലതരത്തിലുള്ള പാത്രങ്ങളെ കുറിച്ചിട്ട് പ്രഭുപാദരുടെ പറയും. ഇന്ന് യാഗങ്ങൾ ചെയ്യുന്ന ആളുകൾ ഈ പേര് പോലും കേട്ടിട്ടുണ്ടാവില്ല. എന്തൊക്കെയാണ്? വേദ നിയമപ്രകാരം സ്രക്, ശ്രുവ, ബർഹിസ്, ചാതുർവത്ര, ഇട, ശമസ, പ്രാസിത്ര, ഗ്രഹ, അഗ്നിഹോത്ര എന്നിങ്ങനെ വിവിധ പാത്രങ്ങൾ വേണം യാഗത്തിന്. കർശനമായ നിയമങ്ങൾ പാലിക്കാതെ അനുഷ്ഠിക്കുന്ന യാഗത്തിൽ നിന്നും ഒരുവനും ശരിയായ ഫലം ലഭ്യമാവില്ല. കർശനമായ അച്ചടക്കം പാലിച്ച് യാഗങ്ങൾ അനുഷ്ഠിക്കാനുള്ള പ്രായോഗിക സൗകര്യങ്ങൾ ഈ യുഗത്തിലില്ല. ആകയാൽ കലിയുടെ യുഗത്തിൽ അപ്രകാരമുള്ള യാഗങ്ങൾ സംബന്ധിച്ച് ചില നിർദ്ദേശങ്ങളുണ്ട്. ഒരുവൻ സങ്കീർത്തന യജ്ഞം നിർവഹിക്കണം, മറ്റൊന്നും വേണ്ടതില്ല. യജ്ഞേശ്വരനായാണ് പരമോന്നതനായ ഭഗവാന്റെ അവതാരം. ഭഗവാന്റെ അവതാരത്തെ ആദരിക്കാത്ത ആർക്കും യാഗം പരിപൂർണതയോടെ അനുഷ്ഠിക്കുവാനും കഴിയില്ല. ഇവിടെ എന്താ പറയുന്നത്? സങ്കീർത്തന യജ്ഞം നിർവഹിക്കാനാണ് കലിയുഗത്തിലെ അത് മാത്രമാണ് പറഞ്ഞത്. മറ്റുള്ളതെല്ലാം വിവിധ യുഗങ്ങളിൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ? സത്യയുഗത്തില് തപസ്സരികൾ ചെയ്തിട്ടുണ്ട്. ത്രേതായുഗത്തില് വിവിധ യജ്ഞങ്ങളും യാഗങ്ങളും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ദ്വാപരയുഗത്തില് വലിയ ക്ഷേത്രങ്ങൾ നിർമ്മിച്ച് വിഗ്രഹാരാധന. കലിയുഗത്തിൽ എന്നാൽ പറഞ്ഞിട്ടുള്ളത് നാമസങ്കീർത്തന യജ്ഞമാണ്, തിരുനാമ സങ്കീർത്തനം. അതുകൊണ്ട് തന്നെ ഈ മറ്റുള്ള യുഗങ്ങളിലൊക്കെ ചെയ്തതിനേക്കാളും ഉപരിയായിട്ടുള്ള ഫലം ലഭിക്കുന്നു. അപ്പൊ ഇവിടെ കലിയുഗത്തില് യാഗങ്ങൾ ചെയ്യാനായിട്ട്, യജ്ഞങ്ങൾ ചെയ്യാനായിട്ട് ശരിയായ രീതിയിലുള്ള സത്യസന്ധമായ രീതിയിൽ ഉണ്ടാക്കിയിട്ടുള്ള വസ്തുക്കൾ ലഭിക്കുക പ്രയാസം അല്ലെ? പാല്, അതുപോലെ നെയ്യ്, മറ്റുള്ള വസ്തുക്കൾ എല്ലാം പലതരത്തിലുള്ള മായങ്ങൾ ചേർത്തിട്ട് വരുന്നു. ശരിയായ നെയ്യ്, ശുദ്ധമായ പശുവിൻ നെയ്യ് എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ പലതരത്തിലുള്ള മിശ്രിതങ്ങളും ചേർത്തിട്ടുണ്ടാക്കുന്നു. ശരിയായ രീതിയിലുള്ള നെയ്യ് പോലും ഇന്ന് കിട്ടാനില്ല യാഗങ്ങൾക്ക്, യജ്ഞങ്ങളൊക്കെ. അപ്പൊ അങ്ങനെ പല വസ്തുക്കളും നോക്കിയാല് ലഭ്യമല്ല. അതുകൊണ്ടാണ് കലിയുഗത്തിൽ ഇതെല്ലാം സാധ്യമല്ല എന്ന് പറയും. അതുപോലെ തന്നെ യാതൊരു പ്രതിഫലവും ഇച്ഛിക്കാത്ത ആത്മാർത്ഥതയോടെ യാഗങ്ങൾ അനുഷ്ഠിക്കുന്നതിനുള്ള ആചാര്യന്മാരും കുറവ്. എന്തെങ്കിലും യാഗങ്ങൾ, യജ്ഞങ്ങൾ ചെയ്യുന്നതിന് മുന്നേ കരാറാകും. ഇത്ര ലക്ഷം വരുമാനം നിങ്ങൾക്ക് ഉണ്ടാക്കി തരാം, ഇത്ര ലക്ഷം. അതിന്റെ എന്താ പറയാ, സംഘാടകരെന്നെ പറയും ഇത്ര ലക്ഷം നമുക്ക് വരുമാനം ഉണ്ടായാൽ ഇത്ര പെർസെന്റേജ് നിങ്ങൾക്ക് തരും എന്നൊക്കെ പറഞ്ഞിട്ട് അതൊരു ബിസിനസ് പോലെ ആയിട്ടൊക്കെയാണ് ഇന്ന് നടക്കുന്നത്. അങ്ങനെ അല്ലാത്തവരും ഉണ്ടായിരിക്കാം. എന്നാൽ ശുദ്ധമായിട്ടുള്ള വസ്തുക്കൾ കിട്ടുകയില്ല. അത് വളരെ പ്രധാനമായിട്ടുള്ളതാണ്. അപ്പൊ അതുപോലെ തന്നെ മന്ത്രങ്ങള് ശരിയായ രീതിയിൽ ആ വേദമന്ത്രങ്ങള് അനുഷ്ഠിക്കാതെ ചെയ്യുന്ന യാഗങ്ങളും പരിപൂർണത ലഭിക്കും. അതുകൊണ്ടാണ് പറഞ്ഞത് കലിയുഗത്തിൽ നാമസങ്കീർത്തനം അത് മാത്രം ചെയ്താൽ മതി. യജ്ഞങ്ങള്, യാഗങ്ങൾ ചെയ്യാനായിട്ട് വലിയ ചിലവുകളുണ്ട്. എന്നാൽ ഹരിനാമ സങ്കീർത്തനം ചെയ്യാനായിട്ട് വലിയ ചിലവൊന്നുമില്ല അല്ലെ? ഒറ്റയ്ക്കായിട്ട് ചെയ്യാം, അല്ലെ വീട്ടിലുള്ളവരായിട്ട് ചെയ്യാം, അല്ലെ ഇനി വൈഷ്ണവരെയൊക്കെ വിളിച്ചിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ അതിന് വലിയ ചെലവൊന്നുമില്ല. ആ വൈഷ്ണവർക്കൊക്കെ പ്രസാദമൊക്കെ കൊടുത്താൽ മാത്രം. അതാണ് കലിയുഗത്തിൽ ചെയ്യേണ്ടതായിട്ടുള്ള യജ്ഞം എന്ന് പറയുന്നത്. യജ്ഞാനാം ജപ യജ്ഞോസ്മി എന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ. യജ്ഞങ്ങളിൽ വെച്ചിട്ട് ഞാൻ ജപയജ്ഞമാകും. ശ്രീല പ്രഭുപാദർ തന്നെ നാമസങ്കീർത്തനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. വൃന്ദാവനത്തില് ക്ഷേത്രം തുറക്കുന്ന അവസരത്തില് അവിടെയുള്ള കുറച്ച് ആൾക്കാരും മറ്റുള്ള സമ്പ്രദായങ്ങളിലുള്ളവരും മറ്റുള്ളവരും ഗ്രാമവാസികൾ അങ്ങനത്തെ അവരൊക്കെ പറയുകയുണ്ടായി, പുതിയ ക്ഷേത്രം തുടങ്ങുമ്പോൾ കുറെ യജ്ഞങ്ങളൊക്കെ ചെയ്യാനുണ്ട്, ഇന്ന പൂജ ചെയ്യാനുണ്ട്, ഇന്നത് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവര് തന്നെ അവർക്കും ഒരു വരുമാനമാണ് അല്ലെ? അപ്പൊ ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് പ്രഭുപാദർ വിചാരിച്ചു നല്ലൊരു കാര്യം തുടങ്ങുമ്പോൾ ഇനി അവരെ ഒന്നും വെറുപ്പിക്കണ്ട എന്ന് വിചാരിച്ചിട്ട് ഓക്കെ ആയിക്കോളൂ എന്ന് പറഞ്ഞ് പ്രഭുപാദർ അവരോട് ചെയ്യാൻ പറഞ്ഞു. പ്രഭുപാദർക്ക് അറിയാം ഈ കലിയുഗത്തിലെ യജ്ഞങ്ങളും യാഗങ്ങളൊന്നും പരിപൂർണ ഫലം ലഭിക്കും. അതുകൊണ്ട് തന്നെ പ്രഭുപാദരും ശിഷ്യന്മാരൊക്കെ കൂടിയിട്ട് നാമസങ്കീർത്തനം, ഹരിനാമ സങ്കീർത്തനം ചെയ്യിക്കുന്നു. അവരെ ഒരു ഭാഗത്ത് യജ്ഞങ്ങൾ നടക്കുന്നു, എന്നാൽ ഇപ്പുറം ഭഗവാന്റെ മുന്നിലായിട്ട് നാമസങ്കീർത്തനം നടത്തുകയുണ്ടായി. അപ്പോ അതുകൊണ്ട് തന്നെ കലിയുഗത്തിൽ പറഞ്ഞിട്ടുള്ളത് ശരിയായിട്ടുള്ള യജ്ഞം എന്ന് പറയുന്നത്
തിരുനാമ സങ്കീർത്തനം തന്നെയാണ്. വേറെ ഒന്നും തന്നെ ഈ കലികത്തിലെ ഫലപ്രദമായിട്ട് ചെയ്യാനായിട്ട് സാധിക്കില്ല എന്നത്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ഇവിടെ വിവരിച്ചിട്ടുള്ളത് പോലെ ഭഗവാനിൽ അഭയം പ്രാപിക്കുന്ന അദ്ദേഹത്തിന് വേണ്ടിയുള്ള ഭക്തി സേവനങ്ങളിൽ ഏർപ്പെടുത്തുന്നതാണ് വാസ്തവത്തിൽ യാഗം. ഭഗവാന്റെ അവതാര ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങൾ വിവിധ യാഗപാത്രങ്ങൾ ശ്രീ ചൈതന്യ മഹാപ്രഭുവായുള്ള ഭഗവാന്റെ അവതാരത്തെ സംതൃപ്തിപ്പെടുത്തുവാൻ ഒരുവൻ സങ്കീർത്തന യജ്ഞം അനുഷ്ഠിക്കണമെന്ന് ശ്രീമദ് ഭാഗവതം 14 സ്കന്ധത്തിൽ സ്പഷ്ടമായി പറഞ്ഞിട്ടുണ്ട്. യജ്ഞത്തിന്റെ ഫലത്തിന് വേണ്ടി ഇത് കർശനമായി പാലിക്കണം. അപ്പൊ നാമസങ്കീർത്തനം ആണ് ഈ യുഗത്തിന്റെ യുഗധർമ്മമായിട്ട് പറഞ്ഞത് അല്ലെ. ഓരോ ഭരണാധികാരികളും ഓരോ ഭരണങ്ങൾ ഏർപ്പെടുത്തുമ്പോൾ ആ ഭരണത്തിന്റെ നിയമങ്ങൾ നമ്മൾ പാലിക്കണം. ഇപ്പോഴും ബ്രിട്ടീഷുകാരുടെ നിയമങ്ങളല്ല ഇപ്പോഴുള്ളത് അല്ലെ. ഇപ്പോഴത്തെ ഭരണാധികാരികൾ പറയുന്നതാണ് ഇപ്പോഴത്തെ നിയമം അല്ലെ. അതുപോലെ തന്നെയാണ് ഓരോ യുഗത്തിനും ഓരോ യുഗധർമ്മങ്ങൾ പറഞ്ഞു. സത്യയുഗത്തിലും ത്രേതായുഗത്തിലും പറഞ്ഞിട്ടുള്ളതാണ് തപസ്. സത്യയുഗത്തിലെ തപസ്സും ത്രേതായുഗത്തില് യജ്ഞങ്ങൾ അനുഷ്ഠിക്കുക, യാഗങ്ങൾ ചെയ്യുക എന്നൊക്കെ. അപ്പൊ ആ യുഗമല്ല ഇന്ന് അല്ലെ. ആ യുഗത്തില് ലക്ഷക്കണക്കിന് വർഷങ്ങൾ സത്യയുഗത്തിൽ ആയുസുണ്ടായിരുന്നു. അതുപോലെ തന്നെ 10,000-കണക്കിന് വർഷങ്ങൾ ത്രേതായുഗത്തിൽ ആയുസുണ്ട്. എന്നാൽ കലിയുഗത്തിലെ ജനങ്ങൾക്ക് അതില്ല അല്ലെ. പ്രായേണ അല്പായുഷ സഭ്യ കലോസ്മിനി വിവേചന മന്ദാസുമന്ദമതിയ മന്ദഭാഗ്യ ഉപാസത എന്ന് ശ്രീമദ് ഭാഗവതം തന്നെ. അല്പായുസുകളാണ്, നിർഭാഗ്യവാന്മാരാണ്, ബുദ്ധി കുറഞ്ഞവരാണ്. ഇങ്ങനെയുള്ള പല ന്യൂനതകളുമുള്ള ഈ കലിയുഗത്തില് വലിയ യജ്ഞങ്ങൾ ചെയ്യാനോ യാഗങ്ങൾ ചെയ്യാനോ തപശ്ശരികൾ ചെയ്യാനോ ഒന്നും തന്നെ സാധിക്കില്ല. അതുകൊണ്ടാണ് ഏറ്റവും എളുപ്പമായിട്ടുള്ള വഴി വന്നത് അല്ലെ. നമ്മൾ ഇന്നലെ മുകുന്ദമാലയിൽ പഠിച്ചു, കൃഷ്ണ എന്നുള്ള ഒരു വാക്ക് തന്നെ മതി നമ്മുടെ സർവ്വപാപങ്ങളെയും ഇല്ലാതാക്കി തീർക്കാനായിട്ട് കുലശേഖര ആൾബാർ പറയും. അപ്പൊ ആ ഭഗവാന്റെ തിരുനാമം അതുകൊണ്ട് ഒന്നുകൊണ്ട് തന്നെ നമ്മുടെ എല്ലാ പാപങ്ങളെയും ഇല്ലാതാക്കി തീർക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് വലിയ പൈസ ചെലവാക്കിയിട്ട് വലിയ പൂജകൾ ചെയ്യോ യജ്ഞങ്ങൾ ചെയ്യോ യാഗങ്ങൾ ചെയ്യോ ഒന്നും വേണ്ട അല്ലെ. ഓരോരോ വിഷമങ്ങൾ ഉണ്ടാകുമ്പോൾ ഓരോരോ ആളുടെ പോയി കഴിഞ്ഞാൽ വലിയൊരു ലിസ്റ്റ് ചെയ്ത് തരും അല്ലെ. ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം, ഇന്ന പൂജകൾ ഇതൊക്കെ ചെയ്യണം, ഇതൊക്കെ എവിടെ പോയിട്ടാ ചെയ്യാം, അതൊക്കെ ഞാൻ ചെയ്തോളും എന്നത് അല്ലെ. അപ്പൊ ഇന്ന് കലികത്തില് എല്ലാം ഒരു ബിസിനസ് തന്നെയാണ്. മറ്റുള്ളവരുടെ വിഷമങ്ങളും മറ്റുള്ളതൊക്കെ ഒരു തന്റെ ഗുണത്തിനായിട്ടാക്കിയിട്ട് അങ്ങനെയാണ് ലോകം മുഴുവനായിട്ട്. കലിയുഗത്തിൽ അങ്ങനെ ഉണ്ടാവുള്ളൂ. കലിയുഗം എന്ന് പറയുന്നത് കലഹത്തിന്റെയും കാപട്യത്തിന്റെയും ഒക്കെ വഞ്ചനയുടെ ഒക്കെ യുഗമാണ്. അപ്പൊ മറ്റൊരുവന്റെ വിഷമം അതൊക്കെ എങ്ങനെ സ്വന്തം നേട്ടമാക്കി മാറ്റാം എന്നാണ്. നല്ല ആൾക്കാരും ഉണ്ടായിരിക്കാം എന്നാണ് ഞാൻ പൊതുവായിട്ട് എല്ലാവരെയും പറയുന്നതല്ല. അങ്ങനെയുള്ള ആൾക്കാരാണ് കൂടുതലായിട്ടും കാണാനായിട്ട് സാധിക്കും. ഇന്ന പൂജ ചെയ്യണം, ഇന്ന കാര്യം ചെയ്യണം എന്ന് പറയും. എന്നാൽ ഒരേ ഒരു കാര്യം തന്നെ ചെയ്താൽ മതി എന്ന് ഭഗവാൻ തന്നെ സ്വയം വന്നിട്ട് ശ്രീ ചൈതന്യ മഹാപ്രഭുവായിട്ട് വന്നിട്ട് പറയുന്നു. നാമസങ്കീർത്തനം അല്ലെ, അത് മാത്രം ചെയ്താൽ മതി. ശ്രീമദ് ഭാഗവതം 18,000 ശ്ലോകങ്ങൾ കഴിഞ്ഞിട്ട് അവസാനമായിട്ടും പറയുന്നു, നാമസങ്കീർത്തനം യസ്യ സർവപാപ പ്രണാശനം പ്രണാമോ ദുഃഖശമനം തം നമാമി ഹരിപരം. 18,000 ശ്ലോകങ്ങളും പറഞ്ഞിട്ട് ഇതൊക്കെ പറഞ്ഞിട്ട് അവസാനം എന്താ പറയുന്നത്? നാമസങ്കീർത്തനം യസ്യ സർവപാപ പ്രണാശനം. നാമസങ്കീർത്തനം ഒന്നുകൊണ്ട് തന്നെ സർവപാപങ്ങളും ഇല്ലാതാക്കാം. ഭഗവാന്റെ മുന്നിൽ നമസ്കരിക്കുകയാണെങ്കിൽ നമ്മുടെ സകല ദുഃഖങ്ങളും ഇല്ലാതാവും. അത്രയേ വേണ്ടു. വേറെ വലിയ പൈസയൊക്കെ ചെലവാക്കിയിട്ട് ഇന്ന യാഗം, ഇന്ന യജ്ഞം, ഇന്ന പൂജ എന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെയുള്ള പൈസ എടുത്തിട്ട് ആർക്കും കൊടുക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, അങ്ങനെ കുറെ പൈസയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ രാധാ ഗോവിന്ദന് വേണ്ടിയിട്ട് ക്ഷേത്രമൊക്കെ എടുക്കുന്നുണ്ട്, അതിനൊക്കെ കൊടുത്താൽ ഓക്കെ. ഞാൻ ഒരു തമാശയായിട്ട് പറഞ്ഞതാണ്. ഓക്കെ, അപ്പോ 37ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, അതിലുപരി ഓ ഭഗവാൻ, അങ്ങയുടെ ആവിർഭാവത്തിന്റെ ആവർത്തനം എല്ലാവിധ തുടക്കങ്ങൾക്കും ഇച്ഛയാകുന്നു. അങ്ങയുടെ ഗളം ത്രയേച്ഛകളുടെ സ്ഥാനവും കൊമ്പുകൾ എല്ലാവിധ ഇച്ഛകളുടെയും ആരംഭവും അവസാനവും. അങ്ങയുടെ ജിഹ്വ ആരംഭത്തിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ. അങ്ങയുടെ ശിരസിൽ യാഗമില്ലാത്ത അഗ്നിയും ആരാധനയുടെ അഗ്നിയുമാണ്. അങ്ങയുടെ ജീവശക്തി എല്ലാ ആഗ്രഹങ്ങളുടെയും ആകെത്തുകയും. ബാക്കി ശ്ലോകങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ എടുക്കാം. അപ്പൊ എല്ലാറ്റിനും ഒരു പ്രതിവിധിയെ മാത്രമേ ഉള്ളൂ, ഒരേ മരുന്നേ ഉള്ളൂ. നമ്മൾ നേരത്തെ പറഞ്ഞല്ലേ, മുകുന്ദമാലയിൽ ശ്രീകൃഷ്ണ ദിവ്യ ഔഷധം കുടിക്കാനായിട്ട് കുലശേഖര ആൾവാർ പറഞ്ഞില്ലേ, ദിവ്യ രസായനം ഭഗവാന്റെ തിരുനാമം. എന്താ പറയാ, എല്ലാറ്റിനും
മുക്തി ലഭിക്കാനായിട്ടുള്ള മന്ത്രം അല്ലെ, ശത്രുഛേദൈക മന്ത്രം, സകല ഉപനിഷത്ത് വാക്യ മന്ത്രം എന്നൊക്കെ പറഞ്ഞിട്ട് കുലശേഖര ആൾക്കാർ പറയുന്നത് ഒരേ ഒരു മന്ത്രം മാത്രമേ ഉള്ളൂ ഇതിൽ നിന്നൊക്കെ പ്രതിവിധിയാണ്. ശ്രീല പ്രഭുപാദര് തന്നെ വിദേശങ്ങളിലൊക്കെ പോയപ്പോഴും വലിയ വലിയ കൊട്ടാരങ്ങളും വലിയ പള്ളികളും അങ്ങനെ പല ബിൽഡിങ്ങുകളും ആരും ഉപയോഗിക്കാത്ത വെച്ചിരിക്കുന്നുണ്ടായിരുന്നു. അവരോടൊക്കെ ചോദിച്ചു, ഇതെന്താണ് ഇങ്ങനെ പൂട്ടിയിട്ട്? ഇവിടെയൊക്കെ പ്രേതമുണ്ട്, പിശാചുക്കളുണ്ട്, അതുകൊണ്ടാണ്. പ്രഭുപാദർ പറഞ്ഞു, ഇത് കൊടുക്കുന്നൊന്നും ചോദിക്കുന്ന ശിഷ്യന്മാരും. അപ്പോ ചില ബിൽഡിങ്ങുകളൊക്കെ ചെറിയ വിലക്ക് തന്നു, ചില ബിൽഡിങ്ങുകളൊക്കെ നിങ്ങൾ എടുത്തോളൂ എന്ന് ആർക്ക് കൊടുത്തു. എന്താണ്, അവർക്ക് പ്രേതബാധയുള്ളത് കൊണ്ട്, പ്രേതത്തിന്റെ ശല്യമൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഇത് അവിടെ ഉപയോഗിക്കില്ല. പ്രഭുപാദർ അതൊക്കെ വാങ്ങിച്ചു എല്ലാം വൃത്തിയാക്കിയിട്ട് അവിടെ ഹരിനാമ സങ്കീർത്തനം ചെയ്യും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അങ്ങനെ പാടിയപ്പോഴേ സകല പ്രേതവും ഭൂതവും ജിന്നും എല്ലാം അപ്രത്യക്ഷമായി. അതൊക്കെ പിന്നീട് പ്രഭുപാദര് സത്സംഗങ്ങളാക്കി മാറ്റി അവിടെയൊക്കെ പൂജകൾ ചെയ്യും, സത്സംഗങ്ങൾ ചെയ്യും, ഭഗവത്ഗീത പ്രഭാഷണങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്യും. അപ്പൊ എല്ലാറ്റിനുമായിട്ടുള്ള ഒരു മരുന്ന് കുലശേഖര ആൾക്കാർ പറഞ്ഞ പോലെ ഈ ഹരിനാമം മാത്രമേ ഉള്ളൂ. അപ്പൊ മറ്റുള്ള യജ്ഞങ്ങളൊക്കെ ഈ കലിയുഗത്തിൽ ഫലപ്രദമല്ല, ഒരേ ഒരു യജ്ഞം മാത്രമേ ഉള്ളൂ, നാമസങ്കീർത്തനം യജ്ഞം എന്ന് പറയും. അപ്പൊ ഇത് അത്ര മോശമായിട്ടുള്ള കാര്യമൊന്നല്ല. ശ്രീമദ് ഭാഗവതം തന്നെ പറയുന്നു, കൃഷ്ണവർണം തുഷാ കൃഷ്ണം സാങ്കോപാംഗാസ്ത്ര പാർശ്വം യജ്ഞൈ സങ്കീർത്തന അഭിപ്രായ സുമേധസ. നാമസങ്കീർത്തനം യജ്ഞം ധർമ്മം, യുഗധർമ്മമായിട്ടുള്ള കലിയുഗത്തിൽ കൃഷ്ണൻ തന്നെ അവതരിക്കുന്നു. എന്നാൽ കൃഷ്ണവർണ്ണത്തിലല്ല. സാങ്കോപാംഗാസ്ത്ര പാർശ്വൻ ആരാണത്? ശ്രീ ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തിന്റെ പാർഷദന്മാരുമായിട്ട് അവതരിച്ചിട്ടുണ്ട്. എന്തിനാണ്? എല്ലാവർക്കും ഹരിനാമം വിതരണം ചെയ്യാനായി. ഭഗവാൻ ഓരോരോ അവതാരങ്ങൾ എടുക്കുമ്പോൾ ഓരോരോ അസ്ത്രങ്ങളൊക്കെ കൊണ്ടുകൊടുത്തേ. എന്നാൽ ഇവിടെ ദിവ്യാസ്ത്രം ഹരിനാമ സങ്കീർത്തനമാണ് അസ്ത്രമായിട്ടുള്ളത് അല്ലെ. അത് നമ്മുടെ എല്ലാ പാപങ്ങളെയും ഭസ്മമാക്കും ആ ഒരു നാമജപം കൊണ്ട്. യജന്തി ഹി സുമേധസ എന്ന് പറഞ്ഞു. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് തിരുനാമം ജപിക്കുന്നവരെ, ആ മഹാപ്രഭുവിന്റെ കാലടികൾ, ആചാര്യന്മാരുടെ കാലടികൾ പിന്തുടരുന്നവരെ ഉയർന്ന ബുദ്ധിയുള്ളവരാണെന്ന് പറഞ്ഞു. മേധസ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ബുദ്ധിയുള്ളവർ, സുമേധസ ഉയർന്ന ബുദ്ധിയുള്ളവരാണ്. അപ്പൊ ഒരിക്കലും ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നത് ഒരു മോശമായിട്ടുള്ള പ്രവൃത്തിയോ അല്ലെങ്കിൽ കൃഷ്ണാബോധം സ്വീകരിക്കുന്നത് കൊണ്ട് ആരും അത്ര താഴ്ന്ന നിലവാരത്തിൽ മോശപ്പെട്ടതായിട്ടില്ല. ഭാഗവതം തന്നെ പറയുന്ന അവരാണ് ഏറ്റവും ബുദ്ധിമാന്മാർ. ചില പ്രഭുപാദക്ക് ജയ് ഗുരുമരാജിന്റെ ഹരേ കൃഷ്ണ. നമുക്ക് മുകുന്ദമാലയിലെ ശ്ലോകം കൂടി എടുത്തിട്ട് നിർത്താം. മുകുന്ദമാല കയ്യാറായിരുന്നത് അല്ലെ. 2 ശ്ലോകങ്ങളോട് കൂടി തീരുവാണ്. നമുക്ക് പറ്റുമെങ്കിൽ 2 ശ്ലോകങ്ങൾ എടുക്കാം, നോക്കാം. ഓക്കെ, 52ാമത്തെ ശ്ലോകം. 53 ശ്ലോകങ്ങളാണുള്ളത്. പറ്റുമെങ്കിൽ കൊണ്ടെടുക്കാം, നോക്കാം. ചെറിയ ഭാവാത്താണ്. നമുക്ക് 2 ശ്ലോകങ്ങൾ എടുക്കാം. ഇപ്പൊ നമ്മൾ ഇന്നലെ പഠിച്ചു അല്ലെ, ഭഗവാന്റെ തിരുനാമത്തിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അതിന് മതി മതി, ഇത് മതി, ഒന്ന് മതി എന്ന് അല്ലെ, നമ്മുടെ എല്ലാ പാപങ്ങളെയും ഇല്ലാതാക്കിയിട്ട് മുക്തി ലഭിക്കുവാനായിട്ട്. 52ാമത്തെ ശ്ലോകം കൃഷ്ണ കൃഷ്ണ എന്നുള്ള ആ വാക്കുകൾ തന്നെ, ആ നാമം തന്നെ നമ്മുടെ എല്ലാ പാപങ്ങളും.
52. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്യ പ്രിയൗ ശ്രുതിധരോ കവിലോകവീരൈ മിത്രൗ ദ്വിജന്മവരപത്മാ ശരാവഭൂതാം തേനാംബുജാശചരണാംബുജ ഷഡ്പദേന രാജ്ഞാകൃതാകൃതിരിയം കുലശേഖരേണ. യസ്യ പ്രിയോ സുതിതരോ കവിലോകവീര്യൈ മിത്രോ ദ്വിജന്മവരപത്മാ ശരാവഭൂതാം തേനാംബുജാശചരണാംബുജ ഷഡ്പദേന രാജ്ഞാകൃതാകൃതിരിയം കുലശേഖരേണ. ഓക്കെ, അടുത്ത ശ്ലോകം കൂടി നമുക്ക് നോക്കാം. ഈ ശ്ലോകം നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. ഓക്കെ, അവസാനത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. മുകുന്ദമാലാം പടതാം നരാണാം അശേഷ സൗഖ്യം ലഭതേന സഹസ്രേത് സമസ്ത പാപക്ഷയമേദ്യ ദേഹി പ്രയാതി വിഷ്ണു പരമം പദന്ത. മുകുന്ദമാലാം പടതാം നരാണാം അശേഷ സൗഖ്യം ലഭതേന കസ്യേത് സമസ്ത പാപക്ഷയമേദ്യ ദേഹി പ്രയാതി വിഷ്ണു പരമം പദം താത്. ഹരേ കൃഷ്ണ. നമുക്ക് എല്ലാവർക്കും ചൊല്ലാം ഈ അവസാനത്തെ ഒരു ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. മുകുന്ദമാലാം പടതാം നരാണാം അശേഷ സഖ്യം ലഭതേന കസ്യേത് സമസ്ത പാപക്ഷയമേദ്യ ദേഹി പ്രയാതി വിഷ്ണു പരമം പദം തത്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. നമുക്ക് അവസാനത്തെ ശ്ലോകത്തിന്റെ വിവർത്തനം ഒന്ന് നോക്കിയിട്ട് ആദ്യത്തെ ശ്ലോകത്തിലേക്ക് പോവാം. മുകുന്ദമാല വായിക്കുന്ന ആർക്കാണ് പൂർണ്ണ സൗഖ്യം ലഭിക്കാത്തത്? ഈ പ്രാർത്ഥനകൾ ചൊല്ലുന്ന ഒരു ശരീരസ്ഥനായ ആത്മാവ് തന്റെ എല്ലാ പാപങ്ങളും നശിച്ച് ഭഗവാൻ വിഷ്ണുവിന്റെ പരമപദത്തിലേക്ക് മുന്നേറുന്നു. പ്രഭുപാദ് കി ജയ്. അപ്പൊ നമ്മള് ശ്രീമദ് ഭാഗവത്തിലുള്ള എല്ലാ പ്രാർത്ഥനകളും പഠിച്ചു. അവസാനമായിട്ട് നമ്മൾ മുകുന്ദമാല കാർത്തിക മാസം കഴിഞ്ഞിട്ട് നമ്മൾ എടുക്കുകയുണ്ടായി അല്ലേ? എന്താ ഇതിന്റെ സീക്രട്ട് ആയിട്ട് പറയുന്നത്? മുകുന്ദമാല വായിക്കുന്ന ആർക്കാണ് പൂർണ്ണ സൗഖ്യം ലഭിക്കാത്തത്? ഈ പ്രാർത്ഥനകൾ ചൊല്ലുന്ന ഒരു ശരീരസ്ഥനായ ആത്മാവ് തന്റെ എല്ലാ പാപങ്ങളും നശിച്ച് ഭഗവാൻ വിഷ്ണുവിന്റെ പരമപദത്തിലേക്ക് മുന്നേറുന്നു. അപ്പൊ ഇങ്ങനെ ഒരു കാര്യം കൂടിയുണ്ട് അല്ലെ, ഈ മുകുന്ദമാല പഠിക്കുന്നുണ്ട് എന്നാണ് കുലശേഖര ആൾവാർ ഇവിടെ പറയുന്നത്. ഓക്കെ, നമുക്ക് 52ാമത്തെ ശ്ലോകത്തിലേക്ക് പോവാം. ഓക്കെ. യസ്യ പ്രിയോ ശ്രുതിധരോ കവിലോകവീരൈ മിത്രോ ദ്വിജന്മവരപത്മാ ശരാവഭൂതാം തേനാംബുജാശ ചരണാംബുജ ഷഡ്പദേന രാജ്ഞാകൃതാകൃതിരയം കുലശേഖരേണ. ഈ കൃതി അംബുജാശന്റെ പാതാരവിന്ദങ്ങളിൽ വിഹരിക്കുന്ന ഭൃംഗമായ കുലശേഖരനാൽ രചിക്കപ്പെട്ടതാണ്. വിപ്രസമൂഹമാകുന്ന വിശിഷ്ടമായ താമരയുടെ ഇരട്ട തണ്ടുകളാണ് രാജാവിന്റെ 2 മിത്രങ്ങൾ. ഈ സമൂഹം കവികളുടെ നേതാക്കൾ എന്ന് വ്യാഖ്യാതമായ വേദശാസ്ത്ര പണ്ഡിതരാണ്. ഇപ്പൊ മുകുന്ദമാല സ്തോത്രം എന്ന് പറയുന്നത്, മുകുന്ദമാല സ്തോത്രം ഇതൊരു ഭഗവാന് കുലശേഖര ആൾവാർ അർപ്പിച്ചിട്ടുള്ള ഒരു മാലയാണെന്ന് പറയുന്നു. 53 അല്ലേ? നമ്മള് ഒരു മാലയ്ക്കാവുമ്പോ ഓക്കെ. അപ്പോ നമുക്കൊരു മാലയിൽ നമുക്ക് കാണാം, മാലയുടെ നടുവിലായിട്ട് ഒരു ലോക്കറ്റ് ഉണ്ടാവും അല്ലെ? അല്ലെങ്കിൽ ഒരു മുത്തിന്റെ ആണെങ്കിൽ വലിയൊരു മുത്തുണ്ടാവും അല്ലെ? ചുറ്റിലും അതുപോലെ തന്നെ ഒരേ അളവില് മുത്തുകൾ കാണാം അല്ലെ? മിഡിലായിട്ട് ഒരു വലിയ മുത്ത് കാണാം, മുത്തുമാലയാണ് അല്ലെ? വേറെ മാലയാണെങ്കിൽ അതിൽ വലിയ ലോക്കറ്റ് കാണും. അല്ലെങ്കിൽ ഒരു എന്താ പറയാ, ഫ്ലവർ ഗാർലൻഡ് ആണെങ്കിലും, പൂ ഉണ്ടാക്കിയതാണെങ്കിലും അതില്
ഇപ്പോ ഒരു മിഡിലായിട്ട് ഒരു വലിയ നല്ലൊരു മനോഹരമായിട്ടുള്ള ഒരു പൂവ് വെച്ചിട്ടുണ്ടാവും വലുതായിട്ട് അല്ലെ, ലോക്കറ്റ് പോലെ. അപ്പൊ അതുപോലെ തന്നെ 53 പൂക്കളുള്ള ഒരു മാലയാണ്. 26 26 52 ശ്ലോകങ്ങളായിട്ട് ഒരു മാല, അതിന് ഒരു വലിയൊരു ലോക്കറ്റും. അതാണ് 53-ാമതായിട്ട് ഒരു ശ്ലോകം. അപ്പൊ 26 52 ഒന്നും 53. അപ്പൊ ഇങ്ങനെ ഒരു മാലയായിട്ട് ഭഗവാന് കുലശേഖര ആൾവാർ സമർപ്പിക്കുകയാണ് ഈ കാവ്യം. നമുക്ക് അതിന്റെ വിവർത്തനം നോക്കാം. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ചെയ്യും. ഭഗവാൻ കൃഷ്ണന്റെ പാതാരവിന്ദങ്ങളിൽ വിഹരിക്കുന്ന ഒരു തേനീച്ചയെ പോലെ കുലശേഖര രാജാവ് ഈ വിശിഷ്ടമായ കാവ്യസമാഹാരത്തിന്റെ രൂപത്തിൽ തേൻ സമാഹരിച്ചു. ഇതിൽ ഭഗവാനെ കുറിച്ചുള്ള അമൃതതുല്യമായ വിവരണങ്ങൾ നിറഞ്ഞൊഴുകുകയാണ്. ക്ലേശഭരിതമായ ഈ ഭവാംബുദിയിൽ നിന്നുള്ള മോചനത്തിനായി അദ്ദേഹം ഭഗവാനോട് ഉറക്കെ വിളിച്ചു കരയുന്നുണ്ട്. ഹൃദയഹാരിയായ ഉദാഹരണങ്ങൾ കൊണ്ടും ആത്മാർത്ഥമായ വൈഷ്ണവ ആത്മീയ വികാരങ്ങളുടെ ആഴത്തിൽ നിന്നുകൊണ്ടും അദ്ദേഹം തന്റെ വായനക്കാരെ തനിക്ക് കടപ്പെട്ടവരാക്കിയിരിക്കുന്നു. ഇപ്പോൾ അവർക്ക് തേനീച്ചകളായി മുകുന്ദമാലയിലെ തേൻ നുകരാവുന്നതാണ്. ഭക്തന്മാരുടെ 26 ഗുണങ്ങളിൽ ഒന്ന് അവർ ഒരു കവിയാകുന്നു എന്നതാണ്. ഭക്തന്മാരുടെ കീർത്തനവും ശ്രവണവും ഒക്കെ തന്നെ ഭഗവാന്റെ അതിവിശിഷ്ടമായ നാമം, രൂപം, ഗുണങ്ങൾ, ലീലകൾ എന്നിവ അടങ്ങിയതാണ്. യോഗ്യരായ കവികൾ പരമ്പരയിൽ നിന്നും കൃഷ്ണാബോധം നേടി അവ മനോഹരമായ കാവ്യങ്ങളും സംവാദങ്ങളും ഒക്കെയാക്കി മാറ്റുന്നു. ശ്രീമദ് ഭാഗവത്തെ കുറിച്ച് പറയുന്നത് പോലെ ശുഖമുനിയുടെ അവതരങ്ങളിൽ നിന്നും നിർഗളിച്ചതുകൊണ്ട് ഈ പഴം വേദശാസ്ത്രമാകുന്ന കൽപ്പവൃക്ഷത്തിന്റെ പഴം കൂടുതൽ സ്വാദുള്ളതായി തീർന്നു. ഇതിന്റെ അമൃതതുല്യമായ ചാറ് ഏവർക്കും, അതിന്റെ ജ്യൂസ് ഏവർക്കും ആസ്വാദ്യമാണ്, മുക്താത്മാക്കൾക്ക് പോലും എന്ന് ശ്രീമദ് ഭാഗവതം 1:1-3 പറയുന്നു. ശുഖമുനിയുടെ ഉപഹാരത്തെ കുറിച്ചുള്ള വിവരണങ്ങളിൽ ശ്രീല പ്രഭുപാദർ ഇങ്ങനെ പറയുന്നു. വേദവിജ്ഞാനത്തിന്റെ പരിപക്വ ഫലം ശുഖദേവന്റെ അധരങ്ങളിൽ കൂടി പറയപ്പെട്ടു. തന്റെ പിതാവിൽ നിന്നും കേട്ട പോലെ തന്നെ പറയാൻ കഴിവുണ്ടായിരുന്നതിനാൽ മാത്രമല്ല അദ്ദേഹത്തെ ഒരു തത്തയോട് ഉപമിച്ചത്. എല്ലാ വിഭാഗം ജനങ്ങൾക്കും ആസ്വാദികരമായ രീതിയിൽ ശ്രീമദ് ഭാഗവതം പ്രകടമാക്കാനുള്ളത് അദ്ദേഹത്തിന്റെ മികവ് കൊണ്ടായിരുന്നു. ശ്രീ ശുഖദേവനെ പോലെ ഇവിടെ കുലശേഖര രാജാവും വേദവിജ്ഞാനം ഉൾക്കൊണ്ട് അതിൽ അദ്ദേഹത്തിന്റെ കാവ്യാഭിരുചി ചേർത്ത് ഭക്തിയുടെ ഭാവങ്ങളിൽ ഈ കാവ്യം രചിക്കുകയാണ് ഉണ്ടായത്. ശ്രീ കൃഷ്ണദാസ കവിരാജ് ഗോസ്വാമി തന്റെ ഗോവിന്ദ ലീലാമൃതം എന്ന കൃതിയിൽ ഓരോ അധ്യായത്തിന്റെ അവസാനവും ഇവിടെ കുലശേഖര രാജാവ് പറയുന്നത് പോലുള്ള ഒരു പ്രസ്താവനയുണ്ട്. ശ്രീ ചൈതന്യ പാതാരവിന്ദങ്ങളിൽ തേന്നുകരുന്ന ശ്രീരൂപ ഗോസ്വാമിക്കായുള്ള സേവനത്തിൽ മൂത്തുപഴുത്ത ഫലമാണ് ഈ ഗ്രന്ഥം എന്ന്. കൃഷ്ണാഭവത്തിന്റെ തേൻ പോലെ മധുരമുള്ള അമൃതതുല്യമായ രസത്തെക്കുറിച്ച് ശ്രീല വില്ലുമംഗല ഠാക്കൂർ തന്റെ ശ്രീകൃഷ്ണ കർണാമൃതം 92-ാമത്തെ ശ്ലോകത്തിൽ, കൃഷ്ണ കർണാമൃതം എന്ന കൃതിയിൽ 92-ാം ശ്ലോകത്തിൽ പ്രകടമാക്കുന്നുണ്ട്. മധുരം മധുരം വപുരസ്യ വിഭോർ മധുരം മധുരം വദനം മധുരം മധുഗന്ധി മൃദുസ്മിതം ഏതത് അഹോ മധുരം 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 മധുരം. കൃഷ്ണന്റെ അതീന്ദ്രിയ ശരീരം അത്യന്തം മധുരമാണ്. അദ്ദേഹത്തിന്റെ മുഖം അതിലും മധുരമാണ്. എന്നാൽ തേനിന്റെ സുഗന്ധമുള്ള അവിടുത്തെ മൃദുമന്ദഹാസം ഇവയെക്കാളെല്ലാം അതിമധുരമത്രേ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഈ കൃതി ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ വിഹരിക്കുന്ന വൃംഗമായ കുലശേഖരനാൽ രചിക്കപ്പെട്ടുള്ളതാണ് എന്ന് പറഞ്ഞു. ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാണ് അല്ലെ, രാജാവായിരുന്നു. എന്നിട്ട് അതൊക്കെ ആ ചുമതലകളൊക്കെ മറ്റുള്ളവർക്ക് നൽകിക്കൊണ്ടാണ് ഭഗവാന്റെ ഭക്തനായിട്ട് പോയത്. കുലശേഖര രാജാവിനെ കുറിച്ചിട്ട് ധാരാളം സ്ഥലങ്ങളിൽ പരാമർശമുണ്ട്. അതുപോലെ തന്നെ കുലശേഖര ആൾവാർ സ്ഥാപിച്ചിട്ടുള്ളതായിട്ടുള്ള ക്ഷേത്രങ്ങളും ഉണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു. ആരിൽ നിന്നോ കേൾക്കുകയുണ്ടായി, ഇവിടെ തന്നെ കേരളത്തിൽ തന്നെ
കൊടുങ്ങല്ലൂരിന് അടുത്തായിട്ട് കുലശേഖര ആൾവാർ നിർമ്മിച്ചിട്ടുള്ള ക്ഷേത്രമുണ്ടെന്ന് പറഞ്ഞു. അതുപോലെ വേറെ എവിടെയോ തിരുവനന്തപുരത്താണ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ കുലശേഖര ആൾവാർ ഭഗവാന് ഭക്തിയുത സേവനങ്ങൾ ചെയ്യാനായിട്ട് തൻ്റെ ആ ഉന്നതമായിട്ടുള്ള പദവി അതൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് പോയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ തിരുപ്പതിയിൽ പോയവർക്കറിയാം, അവിടെ കുലശേഖര പടി എന്ന് പറഞ്ഞിട്ടൊരു പടി തന്നെ അവിടെ ഭഗവാനെ കാണാനായിട്ട് ഭക്തന്മാർക്ക് പോകാനായിട്ട് അവിടെ ഒരു പടിയായിട്ട് മാറുകയുണ്ടായി. കുലശേഖര ഒരു സ്റ്റെപ്പായിട്ട് മാറുകയുണ്ടായി അവിടെ. അപ്പോൾ അങ്ങനെയുള്ള കുലശേഖര ആൾവാറിന്റെ മഹത്തായിട്ടുള്ള കാവ്യമാണ് മുകുന്ദമാല എന്ന് പറയുന്നത്. ഇപ്പൊ ഏറ്റവും ലളിതമായിട്ടുള്ള ഭാഷയിൽ ഭഗവാന്റെ നാമം ജപിക്കാനായിട്ട് പറയും അല്ലെ. ശ്രീമദ് ഭാഗവതമായാലും ഭഗവത്ഗീതയായാലും ചൈതന്യ ചരിതാമൃതമായാലും അങ്ങനെ വിശേഷപ്പെട്ട ഗ്രന്ഥങ്ങളെല്ലാം പ്രത്യേകമായിട്ട് ഊന്നൽ നൽകുന്നത് ഭഗവാന്റെ നാമം ജപിക്കാനായിട്ട് അല്ലെ. ഇതൊക്കെ പഠിക്കാനായിട്ട് സാധിക്കാത്തവർക്ക് ഇങ്ങനെയുള്ള ചെറിയ ഗ്രന്ഥങ്ങളിലെ കൂടി തന്നെ കവി ഭഗവാന്റെ പരിശുദ്ധ ഭക്തനായിട്ടുള്ള കുലശേഖര ആൾവാർ ഇവിടെ പറയുന്നു, ഭഗവാന്റെ നാമം ജപിക്കുക, അതൊന്നു മാത്രം മതി നമ്മുടെ എല്ലാ പാപങ്ങളും ഇല്ലാതാക്കി തീർക്കാനായിട്ട്, തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോവാനായിട്ടും എന്ന് പറഞ്ഞു. ഇവിടെ പറയുന്നു, ഇത് അത്രയും തേൻ പോലെ മധുരമുള്ളതാണ് ഈ കൃതികൾ എന്ന് പറയുന്നു. ചില പ്രഭുപാദർ ഇതില് ശ്രീമദ് ഭാഗവതത്തെ കുറിച്ച് പറയുന്നു അല്ലെ. അതുപോലെ തന്നെയാണ് ഇവിടെ ശുകദേവ ഗോസ്വാമിയുടെ തിരുമുഖത്ത് നിന്ന് വന്നിട്ടുള്ളതാണ് ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നു അല്ലെ. ശ്രീമദ് ഭാഗവത്തിൽ 1:1-3 പറയുന്നു, നിഗമകൽപതരോർ ഗളിതം ഫലം സുഖമുഖാദമൃത ദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുകുരഹോ രസികാഭുക ഭാവുക. ഈ പഴത്തിന് തൊലിയുമില്ല, തീടുമില്ല അല്ലെ. അതിന്റെ ജ്യൂസ് കുടിക്കുവാനായിട്ട് പറയും. അത് ഏറ്റവും മാമ്പഴം ഏറ്റവും മധുരമുള്ളതാണ് അല്ലെ. അതിൽ ഏറ്റവും മധുരമുള്ളതും ഏറ്റവും നല്ലതുമാണ് തത്ത കൊത്തുക അല്ലെ. അത് കൊത്തിയത് അത്രയും രസമുള്ളതാണെന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ ശ്രീമദ് ഭാഗവതം വ്യാസദേവനിൽ നിന്നും ശുകദേവ ഗോസ്വാമിക്ക് ലഭിക്കുന്നു അല്ലെ. ശുകദേവ ഗോസ്വാമി എന്ന് പറയുന്നത് മുക്താത്മാവാണ്. ശ്രീമതി രാധാറാണിയുടെ തത്തയാണ് ശുകദേവ ഗോസ്വാമിയായിട്ട് വന്നിട്ടുള്ളത് അല്ലെ. അപ്പൊ ആ ശുകദേവ ഗോസ്വാമിയുടെ തിരുമുഖത്ത് വന്നിട്ടുള്ള അമൃതാണ് ശ്രീമദ് ഭാഗവതം എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ കുലശേഖര ആൾവാർ ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാണ്. അദ്ദേഹത്തിന്റെ തിരുമുഖത്ത് നിന്ന് വന്നിട്ടുള്ളതാണ് ഈ മുകുന്ദമാല സ്തോത്രം എന്ന് പറയുന്നത്. അപ്പൊ അവസാന ശ്ലോകത്തിൽ പറയുന്നു, ഇത് പഠിക്കുന്ന അല്ലെ. അവസാന ശ്ലോകം നമുക്ക് നോക്കാം. എന്താ പറയുന്നത്? മുകുന്ദമാലാം പടതാം നരാണാം അശേഷ സൗഖ്യം ലഭതേന കശ്ചിത് സമസ്ത പാപക്ഷയമേദ്യ ദേഹി പ്രയാതി വിഷ്ണു പരമം പദ. മുകുന്ദമാല വായിക്കുന്ന ആർക്കാണ് പൂർണ്ണ സൗഖ്യം ലഭിക്കാതെ? ഈ പ്രാർത്ഥനകൾ ചൊല്ലുന്ന ഒരു ശരീരസ്ഥനായ ആത്മാവ് തന്റെ എല്ലാ പാപങ്ങളും നശിച്ച് ഭഗവാൻ വിഷ്ണുവിന്റെ പരമപദത്തിലേക്ക് മുന്നേറുന്നുവെന്ന്. ഓക്കെ. ശ്രീരഞ്ജിനി മാതാജി അയച്ചിട്ടുണ്ട്. തൃക്കുലശേഖരൻ ടെമ്പിൾ ഇൻ തൃശൂർ. മെയിൻ DT കല്യാണ കൃഷ്ണ ഇൻ കൊടുങ്ങല്ലൂർ ഓഫ് ട്രസ്റ്റ്. ഓക്കെ. ഭഗവാന്റെ ഭക്തനായിട്ടുള്ള കുലശേഖര ആൾവാർ സ്ഥാപിച്ചിട്ടുള്ളതാണ് തൃക്കുലശേഖരം അല്ലെ. ആ പേരിൽ തന്നെ കാണാം കുലശേഖര ആൾവാർ. അപ്പൊ ഇങ്ങനെ വേറെയും ഒക്കെ ക്ഷേത്രങ്ങൾ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഗ്രന്ഥമാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. അപ്പൊ അവസാന ശ്ലോകത്തിൽ പറയുന്നത്, ഈ ഗ്രന്ഥങ്ങൾ പഠിക്കുന്നത് കൊണ്ട് തന്നെ പൂർണ്ണ സൗഖ്യം ലഭിക്കുകയും ഈ പ്രാർത്ഥനകൾ ചൊല്ലുന്നത് തന്നെ ആ ആത്മാവ് എല്ലാ പാപങ്ങളും നശിച്ച് ഭഗവാന്റെ അടുത്തേക്ക് എത്തിച്ചേരുമെന്ന്. നമുക്ക് പ്രാർത്ഥനകൾ ശരിയായ രീതിയിൽ ചൊല്ലാൻ അറിയില്ല. അതുകൊണ്ടാണ് ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാർ ചൊല്ലിയിട്ടുള്ള പ്രാർത്ഥനകൾ നമ്മൾ പഠിക്കുകയും ചൊല്ലുകയും ചെയ്യുന്നു. അപ്പൊ അവരത്രയും പരിശുദ്ധ ആത്മാക്കളാണ്. അവർക്ക് ശരിയായ രീതിയിൽ ഭഗവാനോട് പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കും. അപ്പൊ അവർ പ്രാർത്ഥിച്ചിട്ടുള്ള ആ പ്രാർത്ഥനകൾ നമ്മൾ പഠിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണെങ്കിൽ നമുക്കും പൂർണ്ണ സൗഖ്യം ലഭിക്കുകയും തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് സാധിക്കുന്നു. നമുക്ക് ഇതിന്റെ ഭാവാർത്ഥം നോക്കാം. ഭാവാർത്ഥം എസ് ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദക്ക് ജയ്. കയ്യാറായി. ചെറിയൊരു ഭാവാർത്ഥമാണ്. വൈദിക ശാസ്ത്ര പാരമ്പര്യം അനുസരിച്ച് കുലശേഖര രാജാവ് തന്റെ വായനക്കാർക്ക് ഏറ്റവും മംഗളകരമായ അനുഗ്രഹാശിസുകൾ ആശംസിച്ചുകൊണ്ട് ഈ കാവ്യമാല ഉപസംഹരിക്കുന്നു. ഇത്തരം നിരവധി അനുഗ്രഹങ്ങൾ ഭാഗവതത്തിലും ദൃശ്യമാണ്. ഉദാഹരണമായി ഭാഗവതം
7-ാം സ്കന്ധത്തിൽ പ്രഹ്ലാദ് മഹാരാജാവിന്റെ പ്രവൃത്തികളും ഹിരണ്യകശിപു വധവും നരസിംഹ ലീലകളും സശ്രദ്ധം കേൾക്കുന്ന ഒരാൾക്ക് തീർച്ചയായിട്ടും കുണ്ഠിതങ്ങളില്ലാത്ത ആത്മീയ ലോകങ്ങളിൽ എത്തിച്ചേർന്നു എന്ന് പ്രസ്താവിക്കുന്നു ശ്രീമദ് ഭാഗവതം 7:10-47. ഒരു വൈഷ്ണവ കവിയുടെ വായനക്കാരനുള്ള അനുഗ്രഹങ്ങൾ വെറും ഭംഗി വാക്കുകളല്ല. ശ്രീമദ് ഭാഗവതവും മുകുന്ദമാലാ സ്തോത്രമോ സശ്രദ്ധം സ്വീകരിക്കുന്ന ആൾക്ക് സർവമംഗളങ്ങളും നൽകി ഭഗവത് സന്നിധിയിലേക്ക് തിരിച്ചു കൊണ്ടുപോകുന്നു. കുലശേഖര രാജാവ് ഈ സ്തോത്രങ്ങളിൽ വിവരിച്ചിട്ടുള്ള അത്യുത്കൃഷ്ടമായ തത്വങ്ങൾ ശരിയായി ചിന്തിച്ച് മനസ്സിലാക്കിയാൽ മാത്രം മതി. ഉദാഹരണമായി ഭഗവാന്റെ ദിവ്യനാമങ്ങൾക്ക് നമ്മെ സംസാരത്തിൽ നിന്നും രക്ഷിക്കുവാൻ കഴിയുമെന്ന് പലയിടങ്ങളിലും സൂചിപ്പിക്കുന്നു. രക്ഷയ്ക്ക് വേണ്ടി കൃഷ്ണനെ ഉറക്കെ വിളിക്കാനും അദ്ദേഹം നമ്മെ ഉദ്ബോധിപ്പിക്കുന്നു. കൃഷ്ണനാമങ്ങൾ ജപിക്കുക, അദ്ദേഹത്തെ പ്രണമിക്കുക, സർവേന്ദ്രിയങ്ങളും മനസ്സും ഉപയോഗിച്ച് അവിടുത്തെ സേവിക്കുക തുടങ്ങിയ ഉപദേശങ്ങൾ മുകുന്ദമാലയിൽ നിറഞ്ഞിരിക്കുന്നു. ഭഗവത് ദാസാനുദാസനാകിയാൽ മഹാരാജാവായ കുലശേഖരൻ നമ്മോട് ഉപദേശിച്ചു. പ്രസ്താവനകളെല്ലാം വാസ്തവത്തിൽ നേരിട്ടുള്ള ഭഗവത് ബാണികളും ശാസ്ത്രാനുശാസനങ്ങളും അത്രേ ആ ഭക്തകവി സ്വശബ്ദത്തിൽ ആവർത്തിച്ച് പ്രസ്താവിക്കുന്നു. ദിവ്യപൂജ ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദർ സമ്പുഷ്ടവും ശക്തവുമായി ഈ ശ്ലോകങ്ങൾക്ക് ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തി തന്റെ ഭഗവത് സന്നിധിയിലേക്ക് ബാക്ക് ടു ഗോഡ് ഹെഡ് എന്ന മാസികയിലൂടെ വിപുലമായി പ്രചരിപ്പിച്ചു. ശ്ലോകങ്ങൾ ആത്മാർത്ഥതയോടെ ആവർത്തിച്ച് കേൾക്കുന്നതും പാടുന്നതും പഠിക്കുന്നതും സ്മരിക്കുന്നതുമെല്ലാം നമ്മുടെ ഏറ്റവും വലിയ ഭാഗ്യമായി കരുതണം. പ്രഭുപാദരുടെ അനുയായികൾ എന്ന നിലയിൽ താഴെ പറയുന്ന 33-ാം ശ്ലോകം നാം പ്രത്യേകം സ്മരിക്കുവാൻ താല്പര്യപ്പെടുന്നു. കൃഷ്ണത്വദീയ പദപങ്കജ പഞ്ചരാന്തം അദ്വൈവമേ വിശദു മാനസരാജഹംസ പ്രാണപ്രയാണ സമയേ കഫപാദപിത്തേ കണ്ടാവരോധന വിദോ സ്മരണം കുതസ്തി. ശ്രീകൃഷ്ണ, എന്റെ മനസ്സാകുന്ന രാജഹംസം ഇപ്പോൾ തന്നെ അങ്ങയുടെ പാതാരവിന്ദങ്ങളിൽ പ്രവേശിക്കട്ടെ. മരണവേളയിൽ കണ്ടം വാദ പിത്ത കഫാദികൾ തടഞ്ഞു വലിക്കുമ്പോൾ എങ്ങനെ അങ്ങയുടെ സ്മരണം സാധ്യമാകും? പ്രഭുപാദ് കീ ജയ്. മുകുന്ദമാലാ സ്തോത്രം കീ ജയ്. കുലശേഖര ആൾവാർ കീ ജയ്. ഹരേ കൃഷ്ണ. ഇപ്പൊ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് നമുക്ക് ചെറിയ രീതിയിലായിട്ടെങ്കിലും ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്റെ മുകുന്ദമാല എന്ന ഗ്രന്ഥം നമുക്ക് പഠിക്കാനായിട്ട് സാധിച്ചു, അല്ലെ? ചില പ്രഭുപാദരുടെയും ഗുരുമഹാരാജിന്റെ ഒക്കെ കാരുണ്യം കൊണ്ട്. അപ്പൊ ഇങ്ങനെ ഓരോരോ ചെറിയ ഗ്രന്ഥങ്ങൾ നോക്കിയാലും അതിലൊക്കെ നാമത്തിന്റെ മഹാത്മ്യം പറയുന്ന കാര്യങ്ങൾ ചില പ്രഭുപാദർ തന്നെ എഴുതിയിട്ടുണ്ട്. മൃത്യുഞ്ജയരസം എന്നൊരു ചെറിയ ബുക്ക്, അതിൽ ഭഗവാന്റെ തിരുനാമത്തിന്റെ പ്രാധാന്യത്തെ കുറിച്ച് വിവരിക്കുന്നു. സാക്ഷാൽ യമരാജൻ തന്നെ യമകിങ്കരന്മാരോട് പറഞ്ഞു കൊടുക്കുന്നു ഭഗവാന്റെ നാമത്തിന്റെ മഹിമകളും ഭഗവാന്റെ നാമം ജപിക്കുന്നവരുടെ അടുത്തേക്ക് ഒരിക്കലും പോകരുത് എന്നൊക്കെ. ആജാമിളന്റെ ലീലയ്ക്ക് ശേഷം യമരാജൻ തന്നെ യമകിങ്കരന്മാർക്ക് നിർദ്ദേശങ്ങളൊക്കെ നൽകി. യമരാജൻ പറഞ്ഞു തരുന്നു നമുക്ക് നാമത്തിന്റെ അങ്ങനെ ധാരാളം ഗ്രന്ഥങ്ങളുണ്ട് പ്രഭുപാദരുടെ. ഇതുപോലുള്ള ചെറിയ ചെറിയ മുകുന്ദമാല സ്വത്വത്തിന് അനേകം ശ്ലോകങ്ങൾക്ക് ശ്രീല പ്രഭുപാദരാണ് വിവർത്തനം നൽകിയിട്ടുള്ളത്. ഇതിന്റെ അവസാന പേജിൽ ശ്രീല പ്രഭുപാദർ പറയുന്നു, രാജർഷിയായ കുലശേഖരൻ ഏകദേശം ഒരു സഹസ്രാബ്ദത്തിനു മുമ്പാണ് ഭാരതത്തിൽ ജീവിച്ചിരുന്നത്. എന്നിട്ടും അദ്ദേഹം രചിച്ച മുകുന്ദമാലാ സ്തോത്രം പരമസത്യത്തിന്റെ പുതുമയേറിയ ശബ്ദത്തിൽ ഇന്നും നമ്മോട് സംസാരിക്കുന്നു. ആത്മസാക്ഷാത്കാരം കൈവന്ന ഒരാത്മാവ് ഭഗവാനോടും നമ്മോടും പരമാവധി ആത്മാർത്ഥതയോടെ യാചിക്കുന്ന ശബ്ദമാണിത്. നമ്മുടെ മോക്ഷപ്രാപ്തിക്ക് വേണ്ടി അദ്ദേഹം എപ്രകാരം നമ്മെ വിളിക്കുന്നുവെന്ന് കേൾക്കാം. അല്ലയോ ജനങ്ങളെ, ജനന മരണമാകുന്ന അസുഖങ്ങൾക്കുള്ള ഈ ചികിത്സയെക്കുറിച്ച് കേട്ടാലും അതാണ് കൃഷ്ണനാമം. യോഗജ്ഞരായ യജ്ഞവാൽക്കൻ തുടങ്ങിയ മുനികൾ ശുപാർശ ചെയ്തതാണിത്. സീമാതീതമായ ഈ ആന്തരിക പ്രകാശമാണ് ഏറ്റവും നല്ല ഔഷധം. അതിനാൽ സമ്പൂർണമായ മോക്ഷം പ്രദാനം ചെയ്യുന്ന ഈ ഔഷധം പാനം ചെയ്താലും. മുകുന്ദമാലാ സ്തോത്രത്തിന്റെ ആദ്യ ഭാഗം ദിവ്യപൂജ ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദരുടെ വ്യാഖ്യാനങ്ങൾ അടങ്ങിയതാണ്. ഭാരതീയ സംസ്കാരത്തിനും തത്വശാസ്ത്രത്തിനും ആധുനിക കാലത്ത് ശ്രീല പ്രഭുപാദരുടെ സംഭാവനകൾ അമൂല്യമാണ്. പിന്നീടുള്ള ഭാഗങ്ങൾ ശ്രീല പ്രഭുപാദരുടെ മുതിർന്ന ശിഷ്യനായ സത്സ്വരൂപദാസ് ഗോസ്വാമിയുടെ വ്യാഖ്യാനങ്ങൾ അടങ്ങിയതാണ്. ആത്മീയ ജീവിതത്തെക്കുറിച്ചും
2 ഡസനിലധികം ഗ്രന്ഥങ്ങളുടെ രചയിതാവുമാണ് അദ്ദേഹം. ശില പ്രഭുപാദയുടെ പ്രധാനപ്പെട്ട ഒരു ശിഷ്യനാണ് സത്സ്വരൂപ ദാസ് ഗോസ്വാമി. അദ്ദേഹമാണ് പ്രഭുപാദ ലീലാമൃതം എഴുതിയിട്ടുള്ള ശില പ്രഭുപാദരുടെ ആത്മചരിത്രം, പ്രഭുപാദരുടെ എല്ലാ ലീലകളെ കുറിച്ചും പ്രഭുപാദരുടെ ജീവിതത്തെ കുറിച്ചും എഴുതി. ഓക്കെ, അപ്പൊ എന്തെങ്കിലും ആർക്കെങ്കിലും കൂട്ടിച്ചേർക്കാനുണ്ടെങ്കിലോ അല്ലെ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിലോ ചോദിക്കാം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. വാഞ്ച കൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ആനന്ദപുരി വൈഷ്ണവവൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുമഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ.